हरे हरे कृष्णा कृष्ण कृष्णा कृष्ण कृष्णा हरे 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 राम राम हरे हरे राम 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 हरे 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 कृष्णा कृष्ण हरे कृष्ण कृष्णा कृष्ण कृष्णा कृष्ण हरे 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 राम हरे हरे राम हरे राम कृष्णा राम कृष्णा राम कृष्णा हरे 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 कृष्णा हरे कृष्ण कृष्णा कृष्ण कृष्णा कृष्ण कृष्णा कृष्ण हरे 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 राम राम हरे हरे राम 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 हरे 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 कृष्णा कृष्ण हरे हरे कृष्णा कृष्ण कृष्ण हरे कृष्ण हरे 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 राम राम हरे हरे राम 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 हरे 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 कृष्ण हरे कृष्ण हरे कृष्ण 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 हरे कृष्ण हरे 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 राम राम हरे हरे राम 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 हरे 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 कृष्ण कृष्ण हरे हरे कृष्ण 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 हरे कृष्ण हरे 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 राम राम हरे हरे राम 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 हरे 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 कृष्ण कृष्ण हरे हरे कृष्ण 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 हरे हरे कृष्ण हरे हरे राम राम हरे हरे राम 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 हरे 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 कृष्ण कृष्ण हरे हरे कृष्ण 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 हरे कृष्ण हरे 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 राम राम हरे हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम राम हरे हरे राम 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 हरे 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 कृष्ण कृष्ण हरे हरे कृष्ण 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 हरे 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 राम राम हरे राम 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 हरे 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 कृष्ण कृष्ण हरे हरे कृष्ण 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 हरे कृष्ण हरे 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 राम राम हरे हरे राम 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 हरे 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 कृष्ण हरे कृष्ण हरे कृष्ण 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 हरे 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 राम राम हरे हरे राम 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 हरे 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 कृष्ण कृष्ण हरे कृष्ण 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 हरे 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 राम राम हरे हरे राम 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 हरे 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 कृष्ण हरे कृष्ण हरे हरे राम हरे राम राम हरे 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 कृष्ण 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 हरे हरे राम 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 हरे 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 कृष्ण कृष्ण हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे कृष्ण हरे कृष्ण राम हरे हरे राम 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 हरे कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम राम हरे कृष्ण हरे कृष्ण हरे राम हरे राम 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 हरे हरे राम हरे हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे हरे कृष्ण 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 हरे हरे राम हरे राम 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 हरे हरे कृष्ण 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 हरे हरे राम हरे राम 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 हरे हरे कृष्ण हरे कृष्ण कृष्ण राम हरे राम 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 हरे राम हरे राम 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 हरे हरे राम हरे राम राम हरे कृष्ण हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे राम हरे राम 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 हरे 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 कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण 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 हरे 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 राम हरे राम हरे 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 कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि भक्तवृंद हरे कृष्ण अर्थ गोपिक मोड़ सुगंधि माताजी जपिच्चट हरे कृष्ण हरे कृष्ण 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 हरे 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 राम नमो शिवाय कृष्ण कृष्णाय भूतले श्रीमति भक्ति वेदांत स्वामी भूमि नमस्ते सरस्वती भगवान प्रचारिणी ने विशेष हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि हरे कृष्ण हरे कृष्ण कृष्ण हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे हरे कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे कृष्ण हरे कृष्ण हरे राम हरे राम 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 हरे कृष्ण हरे कृष्ण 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 हरे राम हरे राम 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 हरे कृष्ण हरे कृष्ण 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 हरे राम हरे राम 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 हरे कृष्ण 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 हरे हरे राम हरे राम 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 हरे हरे
हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम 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 हरे कृष्ण हरे कृष्ण हरे कृष्ण कृष्ण हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण कृष्ण हरे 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 राम हरे राम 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 हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 राम हरे कृष्ण हरे राम हरे राम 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 हरे हरे कृष्ण हरे कृष्ण कृष्ण हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे हरे कृष्ण राम हरे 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 राम हरे राम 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 हरे राम हरे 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 राम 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 हरे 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 राम हरे राम राम हरे राम राम हरे हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे हरे कृष्ण हरे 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 कृष्ण हरे कृष्ण कृष्ण हरे राम हरे राम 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 हरे राम हरे राम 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 हरे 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 राम हरे राम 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 हरे राम हरे राम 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 हरे हरे कृष्ण कृष्ण हरे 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 राम हरे राम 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 हरे हरे कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे हरे राम राम हरे कृष्ण हरे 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 राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे हरे राम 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 हरे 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 राम हरे राम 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 हरे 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 राम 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 कृष्ण हरे हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे हरे कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण कृष्ण हरे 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 राम हरे राम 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण कृष्ण हरे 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 राम हरे राम राम हरे प्रभु नित्यानंद श्री अद्वैत कृष्ण कृष्ण हरे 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 राम हरे राम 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 हरे राम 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 हरे कृष्ण हरे कृष्ण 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 हरे हरे राम हरे राम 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 हरे कृष्ण हरे कृष्ण कृष्ण हरे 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 राम हरे राम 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण कृष्ण हरे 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 राम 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 हरे हरे कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे हरे कृष्ण हरे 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 राम हरे राम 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 हरे कृष्ण हरे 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 राम हरे राम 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 हरे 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 कृष्ण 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 हरे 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 राम हरे राम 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 हरे कृष्ण हरे कृष्ण कृष्ण हरे राम हरे राम हरे राम हरे कृष्ण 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 हरे राम हरे राम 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 हरे हरे राम हरे राम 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 हरे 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 राम हरे राम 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 हरे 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 राम हरे राम हरे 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 कृष्ण हरे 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 राम हरे राम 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 हरे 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 राम हरे कृष्ण हरे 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 राम हरे राम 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 हरे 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 राम हरे राम
Krishna Krishna Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare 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 Rama Hare Rama Rama Hare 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 Rama Hare Rama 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna Hare Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Hare Krishna Hare Krishna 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 Hare Krishna निपतितं भूमौ दिव्यच्युतमिव विममारं विमरम् प्रणेमो पांडव भीष्मं सानुगः सहचक्रिणा दृष्टो दिवच्युत विममरम् प्रणेमो पांडव भीष्मं सानुगः सहचक्रिणा दृष्ट्वा इप्रकारं
കണ്ടിട്ട് ദീപതിഥം ശയിക്കുന്നു ഭൂമോ ഭൂമിയിൽ ദിവ ആകാശത്ത് നിന്ന് ച്യുതം പതിച്ച ഇവ പോലെ അമരം ദേവൻ പ്രണയമു പ്രണമിച്ചു പാണ്ഡവ പാണ്ഡുപുത്രൻ ഭീഷ്മം ഭീഷ്മദേവനെ സ അനുഗ ഇളയ ഭ്രാതാക്കളോടൊപ്പം സഹ കൂടെ ചക്രിണ ഭഗവാൻ സുദർശന ചക്രം കയ്യിലേന്തിയ വിവർത്തനം വിണ്ണിൽ നിന്നും പതിച്ച ദേവനെ പോലെ ഭൂമിയിൽ ശയിക്കുന്ന അദ്ദേഹത്തെ ഭീഷ്മൻ ദർശിച്ച പാണ്ഡവ രാജാവ് യുധിഷ്ഠിരനും അദ്ദേഹത്തിന്റെ ഇളയ ഭ്രാതാക്കളും ശ്രീകൃഷ്ണ ഭഗവാനും അദ്ദേഹത്തിന് മുന്നിൽ പ്രണമിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കീ ജയ്. ശ്രീകൃഷ്ണ ഭഗവാൻ മാതുലപുത്രൻ എന്ന നിലയിൽ മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഇളയ സഹോദരനാണെന്ന് മാത്രമല്ല ഭഗവാന്റെ ഉറ്റമിത്രവുമായിരുന്നു. എന്നാൽ പാണ്ഡവ കുലത്തിലെ ഏവരും ശ്രീകൃഷ്ണൻ പരമ ദിവ്യോത്തമ പുരുഷനാണെന്ന കാര്യം മനസ്സിലാക്കിയിരുന്നു. തന്റെ പരമോന്നത പദവിയെക്കുറിച്ച് പൂർണ്ണ ബോധവാനൻ ആണെങ്കിൽ തന്നെയും ഭഗവാൻ സദാ മാനവാചാരമനുസരിച്ച് പെരുമാറിയിരുന്നു. ആകയാലാണ് യുധിഷ്ഠിര രാജാവിന്റെ ഇളയ ഭ്രാതാക്കളിൽ ഒരുവൻ എന്ന പോലെ അദ്ദേഹവും മരണാസന്നനായ ഭീഷ്മദേവന്റെ സമക്ഷത്ത് വണങ്ങിയത്. ശ്ലോകം 5. തത്ര ബ്രഹ്മർഷയാ സർവേ ദേവർഷയ ച സത്തമാ രാജർഷയ ച തത്രാസൻ ദ്രഷ്ടും ഭരത പുംഗവം. തത്ര ബ്രഹ്മർഷയാ സർവേ ദേവർഷയ ച സത്തമാ അവിടെ ബ്രഹ്മർഷയ ബ്രഹ്മർഷികൾ സർവേ സർവരും ദേവ ഋഷയ ദേവർഷികൾ ച ഉം സത്തമ സത്വഗുണത്തിൽ സ്ഥിതി ചെയ്യുന്ന രാജർഷയ രാജർഷികൾ ച അവരും തത്ര അവിടെ അസൻ സന്നിഹിതരായി ദ്രഷ്ടും ഒരു നോക്ക് ഭരതരാജാവിന്റെ അനന്തരഗാമികൾ പുംഗവം മുഖ്യൻ. വിവർത്തനം ഭരതവംശജരിൽ മുഖ്യനെ അതായത് ഭീഷ്മൻ ഒരു നോക്ക് കാണുവാനായി മാത്രം പ്രപഞ്ചത്തിലെ മഹാത്മാക്കളെല്ലാം സത്വഗുണത്തിൽ അധിഷ്ഠിതരായ ദേവർഷികൾ ബ്രഹ്മർഷികൾ രാജർഷികൾ എന്നിവരെല്ലാം അവിടെ സമ്മേളിച്ചു. ഭാവാർത്ഥം ആത്മീയ നേട്ടങ്ങളിലൂടെ പരിപൂർണത പ്രാപ്തമാക്കിയവരാണ് ഋഷിമാർ. അത്തരം ആത്മീയ നേട്ടങ്ങൾ ഒരു രാജാവാകട്ടെ ഭിക്ഷാംദേഹി ആകട്ടെ അങ്ങനെ ഏവർക്കും പ്രാപ്തമാക്കാവുന്നതാകുന്നു. ഭീഷ്മദേവനും സ്വയം ബ്രഹ്മർഷികളിൽ ഒരാളും ഭരതരാജാവിന്റെ അനന്തരഗാമികളിൽ വരിഷ്ഠനുമാകുന്നു. എല്ലാ ഋഷിമാരും സത്വഗുണത്തിൽ അധിഷ്ഠിതമാകുന്നു. അവരെല്ലാവരും ആ മഹായോദ്ധാവിന്റെ മരണാസന്ന വൃത്താന്തം അറിഞ്ഞ് അവിടെ സമ്മേളിച്ചു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഭൂമോ ഇവശ്ചുതം ഇവാമരം പ്രണേമോ പാണ്ഡവാ ഭീഷ്മം സാനുഗ സഹ ചക്രിണ തത്ര ബ്രഹ്മർഷയാ സർവേ ദേവർഷയശ്ച സത്തമാ രാജർഷയശ്ച തത്രാസൻ ദൃഷ്ടും ഭരത പുംഗവം. ഹരേ കൃഷ്ണമേവാമരം പ്രണേമു പാണ്ഡവാ ഭീഷ്മം സാനുഗാ സഹ ചക്രിണാ തത്ര ബ്രഹ്മർഷയഃ സർവേ ദേവർഷയശ്ച സത്തമാ രാജർഷയശ്ച തത്രാസന് ദ്രഷ്ടും ഭരത പുംഗവം. ഹരേ കൃഷ്ണ ജയ കുഞ്ജ ബിഹാരി ജയ രാധാ മാധവ ജയ കുഞ്ജ ബിഹാരി ജയ ഗോപീ ജനവല്ലഭ ജയ ഗിരിവരധാരി ജയ ഗോപീ ജനവല്ലഭ ജയ ഗിരിവരധാരി യശോദനന്ദന വ്രജജനരഞ്ജന യശോദനന്ദന വ്രജജനരഞ്ജന യമുനതീരാവനചാരി
जय कुंज बिहारी जय राधा माधव जय कुंज बिहारी जय राधा माधव जय कुंज बिहारी हरे कृष्णा ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरये नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवदधीरुत्तमश्लोके भक्तिर्भवति नैष्ठिकी मूकं करोति वाचालं पङ्गुलं गयदे गिरिं यत्कृपातमहं वन्दे श्रीगुरुं दीनदारिणम् ॐ अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाख्या चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः मुखं करोति वाचालम् पङ्गूलं गयते गिरिं यत्कृपातमहं वन्दे श्रीगुरुं दीनदारिणम् श्रीचैतन्यमनूपिष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं तदादिसुपतान्धिकम् वन्देहं श्रीगुरुं श्रीयुतपदकमलं श्रीगुरून् वैष्णवाब्ज श्रीरूपं साग्रजातं सकगणललितं श्रीरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं श्रीकृष्णचैतन्यदेवम् श्रीराधाकृष्णापादान् सगणललिता श्रीविशाखान्वितांश्च हे कृष्ण करुणासिन्धो दीनबन्धो जगत्पते गोपेशा गोपिका कन्द राधा कन्द नमोऽस्तु ते तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुदे देवी प्रणमामि हरिप्रिये हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेशा गोपिका कान्दा राधा कान्दा नमोऽस्तु ते वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्यैव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः जय श्रीकृष्ण चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण राधे राधे ആണ് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഓരോ കടും കൈ വിളിച്ച് പറയും രാവിലെ രാവിലെ അമ്പലത്തില് പോയി ഓടിപ്പോയി ചെയ്തിട്ട് വന്നു നിന്നില്ല അമ്പലത്തില് അപ്പോ കഴിഞ്ഞ പ്രാവശ്യം നാം എന്താ പറഞ്ഞത് ഓർമ്മയുണ്ടോ എല്ലാവർക്കും എന്താ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് ഞാൻ അന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പിന്നെ നമ്മുടെ ഡോക്ടർ മാതാജി വന്നായിരുന്നു ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് എന്താണെന്ന് നമ്മൾ സുഖത്തെ കുറിച്ച് പറഞ്ഞായിരുന്നു അല്ലെ മൂന്ന് വിധത്തിലുള്ള സുഖത്തിനെ കുറിച്ച് എന്താണ് മൂന്ന് ടൈപ്പിലുള്ള സുഖത്തെ കുറിച്ച് പറഞ്ഞ ഏതെന്ന് ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും ഹരിവു അതെ സത്വരജസ്തമ ഗുണത്തിലുള്ള മൂന്ന് ടൈപ്പിലുള്ള സുഖത്തിനെ കുറിച്ച് നമ്മൾ അന്ന് പറഞ്ഞായിരുന്നു
അപ്പൊ ഇന്നിപ്പോ ആ അത് പോകുന്നില്ല, 18-ാമത്തെ അധ്യായത്തിലാണ്. അപ്പൊ ഇതിനു മുന്നേ പറഞ്ഞായിരുന്നു നമ്മൾ ഓരോരോ അധ്യായമായിട്ട് നമുക്കൊന്ന് ഓടിച്ച് പറഞ്ഞു പോകാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന്. അപ്പൊ അന്ന് ഫസ്റ്റ് ചാപ്റ്ററും സെക്കൻഡ് ചാപ്റ്ററും തേർഡ് ചാപ്റ്ററും കഴിഞ്ഞായിരുന്നു അല്ലെ, കർമ്മയോഗത്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. നമ്മുടെ ഡോക്ടർ മാതാജി ഹരിപ്രിയ മാതാജി അത് എടുത്തായിരുന്നു. അപ്പൊ അതിനെ കുറിച്ച് ഒന്നും കൂടെ ഒന്ന് പറഞ്ഞു പോകാം. സുഖത്തിനെ കുറിച്ചുള്ളത് ലാസ്റ്റ് അധ്യായത്തിൽ വരുന്നതാണ്. നമുക്ക് പിന്നീട് ഒരിക്കലും അതുപോലെ ആരെങ്കിലും വരാത്തപ്പോ ഒന്നും കൂടി അത് പറഞ്ഞു. സത്വരജസ്തമോ ഗുണത്തിലുള്ള സുഖത്തിനെ കുറിച്ച് മാത്രമല്ല ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. ആദ്യം സത്വരജസ്തമോ ഗുണം അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതുകൊണ്ടാണ് അത് അന്ന് അത് എടുക്കാതെ പോയത്. എന്നാലും നമുക്ക് ആദ്യം മുതലേ അങ്ങനെ പോകാം. സത്വരജസ്തമോ ഗുണത്തിനെ കുറിച്ച് അത് പ്രതിപാദിക്കുന്നത് 13-ാമത്തെ ചാപ്റ്ററിൽ എന്തോ ആണെന്ന് തോന്നുന്നു ഗുണം. അപ്പൊ അങ്ങനെ പോകാം നമുക്ക്. അപ്പൊ ഇതിപ്പം ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അതിന്റെ കണ്ടന്റ് ഒന്ന് ജസ്റ്റ് പറഞ്ഞു പോകുന്നതാണ്. അപ്പൊ 3-ാമത്തെ അധ്യായത്തിലെ കുറിച്ചാണ്, കർമ്മയോഗത്തിനെ കുറിച്ചാണ് അന്ന് നമ്മൾ പറഞ്ഞത്. അത് ആർക്കെങ്കിലും അറിയുമോ കർമ്മയോഗം? ഹരിപ്രിയ മാതാജി അത് പറഞ്ഞു എന്നാണ് തോന്നുന്നത്, വിശദീകരിച്ച് പറഞ്ഞു. ഞാൻ എനിക്കങ്ങനെ വിശദീകരിച്ച് പറയാനൊന്നും പറ്റത്തില്ല, ജസ്റ്റ് ഒന്ന് അറിയത്തില്ല. അപ്പോ ഞാനൊന്ന് ഓടിച്ചു പറയുവാണ്. ഇപ്പൊ കർമ്മയോഗം സാധാരണക്കാർക്ക് പ്രധാനപ്പെട്ട യോഗത്തിനെ കുറിച്ചാണ് പറയുന്നത്. കർമ്മയോഗം അപ്പോ നമ്മുടെ അർജുനൻ എന്തുവാ സൈന്യ വ്യൂഹം എല്ലാം കണ്ട് പകച്ചു നിന്നിട്ട്, ബന്ധുമിത്രാദികളെ എല്ലാം കണ്ടിട്ട് പകച്ചു നിന്നിട്ട് അദ്ദേഹം പറയുവാ, ഓക്കേ ഭഗവാനെ എനിക്ക് യുദ്ധം ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ എല്ലാം ഉപേക്ഷിച്ച് സന്യാസം എടുക്കാൻ പോവുകയാണ് എന്ന് പറയും. നമുക്കും ഇങ്ങനെയൊക്കെ ജീവിതത്തില് പ്രതിസന്ധികളൊക്കെ സംഭവിക്കാൻ നമുക്കും തോന്നും ഒന്നും വേണ്ട, സന്യസിച്ചാ മതിയായിരുന്നു എന്ന് നമുക്കും പല ഘട്ടങ്ങളിലും തോന്നിയിട്ടുള്ളത് തന്നെയാണ്. അർജുനനും അങ്ങനെ ആ സമയത്ത് ഒരു സിറ്റുവേഷനിൽ അർജുനൻ പറയുന്നു ഭഗവാനോട്. അപ്പൊ ഭഗവാൻ പറയുന്നതാണ്, ഭഗവാൻ ആരാണ്? ഷഡ് ഐശ്വര്യ പൂർണനായ ഭഗവാൻ പറയുന്നു, ഹേ കൃഷ്ണ അർജുന, നമുക്ക് സന്യസിക്കാനൊന്നും പോകാൻ കഴിയുകയില്ല. കാരണം എന്താന്ന് വെച്ചാല് ഭഗവാൻ ഒരു ശ്ലോകത്തിൽ പറയുന്നു, 3-ാം അധ്യായത്തിലെ 5-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയുന്നു, നഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത് കാര്യദേഹ്യവശ കർമ്മ സർവ പ്രകൃതി ജയർ ഗുണൈ. നഹി കശ്ചിത് ക്ഷണമപി, അതായത് ഒരു നിമിഷം പോലും നമുക്ക് കർമ്മം ചെയ്യാതിരിക്കാൻ കഴിയില്ല. ഒരു 5 മിനിറ്റ് ധ്യാനിച്ചിരിക്കാൻ ഒരു മിനിറ്റ് നമുക്ക് ഒന്നും മിണ്ടാതിരിക്കോ എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിയല്ല. 10,000 ചിന്തകൾ വരും. ചിന്തിക്കരുതേ എന്ന് പറയുമ്പോഴാണ് നമുക്ക് 1,000 ചിന്ത വരുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒരിക്കലും ഒരു മിനിറ്റ് പോലും സന്യസിക്കാനോ ധ്യാനിച്ചിരിക്കാനോ കഴിയല്ല, എക്സ്പെഷ്യലി കലിയുഗത്തില്. അപ്പോ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നുളവാകുന്ന വാസനകൾക്കനുസരിച്ച് ഓരോ മനുഷ്യനും കർമ്മം ചെയ്യാൻ നിർബന്ധിതനാണ്. ആർക്കും ഒരൊറ്റ നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനാവില്ല തന്നെ എന്നാണ് ഈ 3-ാമത്തെ അധ്യായത്തിലെ കർമ്മയോഗത്തിൽ പ്രതിപാദിക്കുന്നത്. കർമ്മം ചെയ്യണം, എങ്ങനത്തെ കർമ്മം? ഇതിന് മുൻപ് പറഞ്ഞതാണ്, ആർക്കെങ്കിലും അത് പറയാൻ കഴിയുമോ? ഏത് വിധത്തിലുള്ള കർമ്മമാണ് നമ്മൾ ചെയ്യുന്നത്? ഹരിപോ, കർമ്മം നമുക്ക് ചെയ്തേ പറ്റൂ അല്ലെ? നമുക്ക് ഒരു മിനിറ്റ് പോലും, ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, നഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത്, ഒരു നിമിഷം പോലും നമുക്ക് കർമ്മം ചെയ്യാതെ ഇരിക്കാൻ സാധിക്കുകയില്ല, തന്നെ ചെയ്യണം. അപ്പോ കർമ്മം 3 ടൈപ്പിലുണ്ട്. എന്തൊക്കെയാണ് ഒന്ന് പറയാം നമുക്ക്. എന്തൊക്കെ കർമ്മങ്ങളാണ് ഉള്ളത്? കർമ്മം, അകർമ്മം, വികർമ്മം. അപ്പോ കർമ്മം എന്താണ്, അകർമ്മം എന്താണ്, വികർമ്മം എന്താണ് എന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കണം. ഇപ്പൊ കർമ്മം എന്ന് പറഞ്ഞാൽ എന്തുവാ? നമ്മുടെ ശാസ്ത്രങ്ങൾ അനുസരിച്ച് പറയുന്ന പ്രവൃത്തികൾ, ഇത് ചെയ്താൽ ഇത് കിട്ടും, ഇത് ചെയ്താൽ ഇത് കിട്ടും, എന്തൊക്കെ നമുക്ക് ശാസ്ത്ര വിധി പ്രകാരം വിധിക്കപ്പെട്ട അത് കർമ്മം. പിന്നെ എന്തുവാ? വികർമ്മം എന്തുവാന്ന് പറയുന്നത് ചെയ്യാൻ പാടില്ല എന്ന് ശാസ്ത്രത്തിൽ പറയുന്ന ചെയ്യുന്നതാണ് വികർമ്മം. അറിയാലോ, ഫോർ എക്സാമ്പിൾ, ഒരു എന്ത് പ്രവൃത്തിയായാലും നമ്മൾ അത് ചെയ്യരുത്, ചെയ്താൽ പാപം കിട്ടും.
എന്ന് പറയുന്ന ഒരു പ്രവൃത്തിയാണ് വികർമ്മം. കർമ്മം എന്ന് പറയുമ്പോൾ എന്തുവാ, ശാസ്ത്രത്തിൽ പറയുന്നത് ഇന്നത് ചെയ്താൽ ഇന്നത് കിട്ടും, ഇന്നത് ചെയ്താൽ ഇന്നത് കിട്ടും. അതായത് അതില് പുണ്യമാണ് കിട്ടുന്നത്. അപ്പൊ ശാസ്ത്രം അനുസരിച്ച് നമ്മൾ ചെയ്യുമ്പോൾ എന്തുവാ, പുണ്യം കിട്ടും. അപ്പൊ അത് കർമ്മം. അപ്പൊ കർമ്മം, കർമ്മം മനസ്സിലായില്ലേ? വികർമ്മം എന്താണെന്ന് മനസ്സിലായില്ലേ? ഒരു കർമ്മം ചെയ്യുമ്പോൾ അത് ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ലാത്ത കർമ്മമാണ് വികർമ്മം. അതിന് അത് ചെയ്യുമ്പോൾ നമുക്ക് പാപം കിട്ടും എന്ന് പറയുന്നു, അത് വികർമ്മം. പിന്നെ എന്തുവാ, അകർമ്മം. അകർമ്മം എന്ന് പറയുന്നത് എന്തുവാ വെച്ചാല് അവിടെ നമ്മൾ പ്രവൃത്തി ചെയ്യുന്നുണ്ട്, കർമ്മം ചെയ്യുന്നുണ്ട്, പക്ഷെ അതിൽ നിന്ന് എന്തുവാ, പാപവും ഇല്ല പുണ്യവും ഇല്ല. അതാണ് എന്തുവാ, അകർമ്മം എന്ന് ഉദ്ദേശം. അപ്പൊ നമുക്ക് ഈ കർമ്മയോഗത്തിൽ മൂന്ന് കർമ്മത്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു, കർമ്മം, അകർമ്മം, വികർമ്മം. അപ്പൊ ഈ കർമ്മ, അകർമ്മ, വികർമ്മം, ഈ മൂന്നെണ്ണ മൂന്നതിൽ മനസ്സിലായോ ആർക്കെങ്കിലും? ഒന്ന് ആരെങ്കിലും ഒരാൾ പറയാവോ, കർമ്മം എന്തുവാ, വികർമ്മം എന്തുവാ, ആരെങ്കിലും ഒന്ന് പറയാവോ? ഹരിബോ, ഞാൻ പറയാം. പറയൂ. മാതാജി പറഞ്ഞത് വെച്ചിട്ട്, കർമ്മം എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്താൽ നമുക്ക് പുണ്യം കിട്ടും, അത് ശാസ്ത്രവിധി അനുസരിച്ചിട്ടുള്ള കർമ്മങ്ങളാണ്. പിന്നെ അകർമ്മം എന്ന് പറയുമ്പോൾ, വികർമ്മം എന്ന് പറയുമ്പോൾ അതായത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തത്, അത് ചെയ്താൽ നമുക്ക് തീർച്ചയായിട്ടും പാപം ഉണ്ടാവും. അകർമ്മം എന്ന് പറയുമ്പോൾ പാപവും ഇല്ല പുണ്യവും ഇല്ലാത്ത ചില കർമ്മങ്ങളുണ്ട്, അതാണ് ഭഗവത് സേവനമായിരിക്കും മാതാജി ഉദ്ദേശിച്ചത്. അപ്പോ താങ്ക് യു മാതാജി. അപ്പൊ എന്തുവാ, ഇപ്പൊ നമ്മൾ വിചാരിക്കും എന്തിനാ അകർമ്മം ചെയ്യുന്നത്, പാപവും ഇല്ല പുണ്യവും ഇല്ല, പിന്നെ എന്തിനു വേണ്ടി നാം അത് ചെയ്യണം അല്ലെ? ശാസ്ത്രത്തിൽ പറഞ്ഞ് കർമ്മം ചെയ്യണം, അതിനകത്ത് പുണ്യം കിട്ടുമല്ലോ, നമുക്ക് അത് ചെയ്യുന്നതല്ലേ നല്ലത് എന്ന് തോന്നാം നമുക്ക്. അപ്പൊ ഈ അകർമ്മം എന്ന് ഉദ്ദേശിക്കുന്ന അപ്പൊ ഈ കർമ്മം ചെയ്യുമ്പോ എന്തുവാ നമുക്ക് പുണ്യം കിട്ടും അല്ലെ? അപ്പൊ പുണ്യം കിട്ടാൻ വേണ്ടി നമുക്ക് എന്തുവാ പിന്നെയും വന്ന് ജനിക്കണം, ജനിച്ച് നമുക്ക് ആ പുണ്യ സുഖഫലം അനുഭവിക്കാൻ വേണ്ടി പിന്നെയും വന്ന് ജനിക്കണം. ഈ വികർമ്മം ചെയ്യുമ്പോ എന്തുവാ പാപം കിട്ടും. അപ്പൊ പാപത്തിന് അതിന് അത് അനുഭവിക്കാൻ വേണ്ടി പിന്നെയും വന്ന് ജനിക്കണം. അപ്പൊ ഈ ജനന മരണ ചക്രത്തിൽ നമ്മൾ പെട്ടുകൊണ്ടേയിരിക്കും, മനസ്സിലായോ? ഈ അകർമ്മം എന്ന് പറയുമ്പോ നമുക്ക് എന്തുവാ പാപവും ഇല്ല പുണ്യവും ഇല്ല. അപ്പൊ പാപവും ഇല്ല പുണ്യമില്ല, പിന്നെ എന്തിനു ചെയ്യുന്നു അല്ലെ? നമുക്ക് ഈ ജനന മരണ ചക്രത്തിൽ പെടണ്ട, മനസ്സിലായില്ലേ? ഈ സംസാര സാഗരത്തിൽ വരണ്ട, ഭഗവാന്റെ അടുത്ത് തന്നെ എത്താം, നല്ലതല്ലേ? അപ്പൊ നമുക്ക് അത് ചെയ്യുന്നതല്ലേ നല്ലത്? അപ്പൊ ഒരാള് വന്നു ഭക്ഷണം കൊടുത്തു, വിശന്ന ഒരാള് വന്നു ഭക്ഷണം കൊടുത്തു നമ്മള്, അപ്പൊ നമുക്ക് എന്താ പുണ്യം കിട്ടും. ഇപ്പം വേറൊരാള് ഭക്ഷണം കൊടുത്തില്ല, അപ്പം വിശന്ന് വരുന്ന ആളിന് ആഹാരം കൊടുക്കാതിന് എന്തുവാ പാപം കിട്ടും. അപ്പൊ ഈ രണ്ടും നമ്മൾ അനുഭവിക്കാൻ വന്ന് എന്തായാലും ജനിക്കേണ്ടി വരും. പക്ഷെ അതിനെ അകർമ്മമാക്കുന്ന എപ്പോഴാ, ആ ആഹാരം നമ്മൾ ഭഗവാന് നിവേദിച്ച ഭക്ഷണം ആണ് നമ്മളത് ആ വിശന്ന് വരുന്ന ആളിന് കൊടുത്തുവെങ്കിൽ അത് അകർമ്മമായി മാറി. അപ്പൊ അത് ഈ മൂന്നും മനസ്സിലായല്ലോ എന്തായാലും. അപ്പൊ ഈ കർമ്മയോഗത്തിനെ കുറിച്ച് ഇതിനകത്ത് പറയുന്നു, നാം ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മം അതിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കാതെ ചെയ്യണം. അത് എങ്ങനെ സാധിക്കും എന്നത് യജ്ഞത്തിന് വേണ്ടി കർമ്മം ചെയ്യണം എന്ന് പറയും. ഇതിന് മുൻപ് ഇത് പറഞ്ഞു തന്നെയാണ് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അത് ഉറപ്പിക്കാൻ വേണ്ടി, നമ്മുടെ മനസ്സിനെ ഉറപ്പിക്കാൻ വേണ്ടി കാണും, ഒന്നും കൂടി ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ പറയുന്നത്. നാം മനസ്സിലാക്കണം അല്ലെ, നമ്മുടെ കർമ്മം ഇന്ന് ഈ കർമ്മം ചെയ്താൽ ഇത്, ഈ കർമ്മം ഇതാണ് എന്ന് നാം സ്വയം നമുക്കൊരു തിരിച്ചറിവ് ഉണ്ടാകാൻ വേണ്ടിയാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് അത് പറയുന്നത്. എന്തുകൊണ്ട് നാം ഇതെല്ലാം റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് വെച്ചാൽ, കുഞ്ഞു കുട്ടികളെ പോലെയാണ് നമുക്ക് മറവിയാണ്, നമുക്ക് എപ്പോഴും മറന്നു പോകും അല്ലേ. നമ്മള് ടേബിൾ പഠിക്കും, ടേബിൾ എപ്പോഴും ഉരുവിട്ടുകൊണ്ടേ ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ മനഃപ്പാടമാക്കാൻ, അതുപോലെ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ഹൃദ്യസ്ഥമാക്കാൻ വേണ്ടി റിപ്പീറ്റ് ചെയ്ത് നാം അത് ഹൃദ്യസ്ഥമാക്കാൻ വേണ്ടിയാണ് അത് റിപ്പീറ്റ് ചെയ്ത് പറയേണ്ടി വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിന് മുന്നേ പറഞ്ഞല്ലേ, യജ്ഞം കഴിഞ്ഞ ക്ലാസ്സിന് പറഞ്ഞായിരുന്നു യജ്ഞം എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലായല്ലോ. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും മനസ്സിലായി യജ്ഞം എന്താണെന്ന് അല്ലേ. ഹരേ കൃഷ്ണ നാമ സങ്കീർത്തനം യജ്ഞമാണ്, ഭക്തിയുടെ സേവനം ചെയ്യുന്നത് യജ്ഞമാണ്. അപ്പൊ നാം ചെയ്യുന്നതെല്ലാം വിഷ്ണു പ്രീതിക്ക് വേണ്ടി മാത്രമാണ് അല്ലെ. അപ്പൊ നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യുന്ന എല്ലാ കർമ്മവും യജ്ഞമായി മാറും. അപ്പൊ നമ്മുടെ കർമ്മം എല്ലാം യജ്ഞമാക്കി മാറ്റാൻ സാധിക്കും, കർമ്മയോഗമാക്കി മാറ്റാൻ സാധിക്കും. അപ്പൊ നമുക്ക് ബന്ധനാവസ്ഥയിൽ പെടാതിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഭഗവത് സമർപ്പിതമായി തന്നെ എല്ലാ സേവയും ചെയ്യണം. കർമ്മം ചെയ്യുമ്പോൾ എല്ലാ കർമ്മങ്ങളും നമ്മൾ ഭഗവാന് വേണ്ടി സമർപ്പിക്കണം. അപ്പൊ നമുക്ക് ഭഗവാന് വേണ്ടി യജ്ഞം ചെയ്യുമ്പോൾ എന്തുവാണ് ഉണ്ടാകുന്നതിന് മുന്നേ പറഞ്ഞു, പർജന്യം ഉണ്ടാക്കുന്നു. അപ്പം പർജന്യം ഉണ്ടാകുമ്പോൾ ആ ധാന്യമാണ് സർവഭൂതങ്ങളെ നിലനിർത്തുന്നത്.
അപ്പം എന്തുവാ ഈ യജ്ഞം ചെയ്യുമ്പോൾ മഴ ലഭിക്കും, പണ്ട് കാലത്ത് അങ്ങനെയല്ലേ, മഴ ലഭിക്കും, മഴ ലഭിച്ച് അന്നം ഉണ്ടാകുന്നു. അപ്പൊ അങ്ങനെ അന്നം ഉണ്ടാകുന്നു, അന്നത്തിൽ സകല ജീവജാലങ്ങളും ജീവിക്കുന്നു. അപ്പൊ ഇപ്പൊ നമ്മൾ ചെയ്യുന്ന യജ്ഞം എന്തുവാ, സങ്കീർത്തന ഹരിനാമ സങ്കീർത്തന യജ്ഞ. എന്തായാലും നമ്മൾ കർമ്മം ചെയ്യണം, അത് നമ്മള് യജ്ഞമായിട്ട് ചെയ്യുക. അതിന് ഒരു ഉദാഹരണം പറയുന്നത് ജനഹ മഹാരാജാവിനെ. അതിൽ പറയും, കർമ്മണൈവ ഹി സംസിദ്ധിൻ മാസ്തിദാ ജനഗാതയ ലോക സംഗ്രഹമേവാപി സംപശ്യൻ കർത്തും അർഹസി. ജനകൻ മുതലായ രാജാക്കന്മാർ തങ്ങൾക്ക് വിധിച്ച കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിച്ച് പരിപൂർണതയിൽ എത്തിച്ചേർന്നു. അതിനാൽ സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിനായി നീ കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു. അർജുനനോട് ഭഗവാൻ പറയുന്നതാണ്. ഭഗവാൻ അർജുനൻ പറയുന്നു, ഞാൻ സന്യസിക്കാൻ പോവുകയാണ്. അപ്പൊ പറഞ്ഞു, ഒരിക്കലും നീ സന്യസിക്കരുത്. സാധാരണ അതായത് യദ്യദാചരതി ശ്രേഷ്ഠ തത്ത ദേവേ തരോജന സയത് പ്രമാണം കുരുതേ ലോക തത് അനുവർത്തതേ. അപ്പൊ സാധാരണക്കാരായ മനുഷ്യർ ഇത് അനുകരിക്കും. അപ്പം എല്ലാവർക്കും എളുപ്പമാണല്ലോ അങ്ങ് പോയി ചെന്ന് അങ്ങ് സന്യസിക്കാന്ന് പറയുന്നത്. അത് വളരെ എളുപ്പമല്ല, ഒരിക്കലും അത് കഷ്ടമാണ്. പക്ഷേ എന്നാലും നമ്മള് കർമ്മം ചെയ്യുക, കർമ്മം ചെയ്തിട്ട് ഭഗവാനെ പൂജിക്കുക, ഭഗവാന് വേണ്ടി യജ്ഞമായി ചെയ്ത് ജീവിക്കുക, അതാണ് ഭഗവാൻ ഏറ്റവും കൂടുതൽ ഇഷ്ട ആഗ്രഹിക്കുന്നത്. ഭഗവാൻ അതാണ് ഏറ്റവും നല്ല കർമ്മമായിട്ട് ഭഗവാൻ പറയുന്നത്. നീ ചെയ്യുന്ന കർമ്മം മുഴുവനായും എന്നിൽ അർപ്പിച്ചു ചെയ്യുക. അപ്പോ അതില് ഭഗവാൻ അർജുനൻ പറയുന്നു, എന്തിനാണ് ഭഗവാനെ ആരോ ചെയ്യിപ്പിക്കുന്നത് പോലെ നാം പാപം ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് അർജുനൻ ഭഗവാനോട്. എല്ലാവരും പരിശുദ്ധരായ ആത്മാവ് തന്നെയാണ് അല്ലെ, ഭഗവാന്റെ അംശം തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും ധർമ്മം ചെയ്യുന്നത് തന്നെയാണ് ഇഷ്ടം. അപ്പൊ എന്തുകൊണ്ട് ധർമ്മം വ്യതിചലിച്ച് ആളുകൾ പാപം ചെയ്യുന്നു എന്നതിനെ കുറിച്ച് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നു. അപ്പോ അതിനുള്ള മറുപടിയായിട്ട് ഭഗവാൻ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് ജീവാത്മാവ് പാപം ചെയ്യുന്നത് എന്നുള്ളതിന്. കാമയേഷ ക്രോധയേഷ രജോ ഗുണ സമുദ്ഭവ മഹാസനോ മഹാപാപ്മാ വിദ്യേനമിഹ വൈരിണം. അല്ലയോ അർജുന, രജോ ഗുണമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് അതിനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്നത് ഈ മഹാപാപമാണ്, ഈ ലോകത്തിലെ ശത്രു. മനസ്സിലായില്ലേ? അപ്പൊ എന്താണ് മനുഷ്യനെ പാപം ചെയ്യിപ്പിക്കുന്നത്? കാമയേഷ ക്രോധയേഷ രജോ ഗുണ സമുദ്ഭവ ഹാശനോ മഹാപാപ്മാ വിദ്യേനമിഹ വൈരിണം. രജോ ഗുണത്തിലെ സമ്പർക്കത്തിൽ നിന്നും, അതായത് നമ്മുടെ കാമം, അതിയായിട്ടുള്ള തൃഷ്ണ, ആഗ്രഹം മാത്രമാണ് നമ്മെ അതിലോട്ട് വലിച്ചഴിക്കുന്നത്. അപ്പൊ എന്തുവാ, അപ്പൊ നമുക്ക് നമ്മളെല്ലാം ഭഗവാന്റെ അംശമാണെന്നറിയാം. ഇപ്പൊ നമുക്ക് എന്തുവാ ധർമ്മം എന്താണെന്ന് അറിയാം. ധർമ്മം എന്താണെന്ന് ആർക്കെങ്കിലും പറയോ? നമ്മുടെ ധർമ്മം ഹരിവോ ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം അല്ലെ, ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നതാണ് നമ്മുടെ യഥാർത്ഥ ധർമ്മം. അപ്പൊ അത് അതിനുവേണ്ടിയാണല്ലോ നമ്മൾ രാവിലെ എഴുതി ജപിക്കുക എല്ലാ കാര്യം. നമുക്ക് എല്ലാവർക്കും എല്ലാം അറിയാം, നമ്മളെല്ലാം നല്ല കുട്ടികളാണ്. ഭഗവാന്റെ സ്വന്തം അട്ടിടയന്മാരാണെന്ന് പറയുന്ന പോലെ സ്വന്തം മക്കളായിട്ട് നമുക്കതിൽ കുറച്ചൊന്ന് അഭിമാനിക്കാം. അപ്പോ എന്തുവാ ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം, സ്വന്തം സ്വരൂപം മനസ്സിലാക്കണം. നമ്മുടെ സ്വന്തം സ്വരൂപം എന്തുവാ, എന്തുവാ ഭഗവാന്റെ നിത്യദാസ, ഭഗവാന്റെ നിത്യദാസനാണുള്ള ആ സ്വരൂപം നാം മനസ്സിലാക്കിയിരിക്കണം. അപ്പോ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ അധർമ്മം ചെയ്യുകയില്ല. ഇന്ദ്രിയാണി മനോബുദ്ധി രസ്യാധിഷ്ഠാനം ഉച്ചതേ ഏതേർ വിമോഹ യത്യേഷ ജ്ഞാനമാവൃത്യദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തെ മോഹിപ്പിക്കുന്നു. അപ്പൊ നമ്മുടെ ശത്രു എന്തുവാ, കാമം.
അപ്പൊ അത് നമ്മള് എന്തായാലും മനസ്സിലാക്കിയിരിക്കണം. നമ്മുടെ ശത്രു കാമമാണ്. അപ്പൊ കാമത്തിന്റെ ഇരിപ്പിടത്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടം. അപ്പോ അതിനെ കുറിച്ച് പറയുന്നു, ആവൃതം ജ്ഞാനം ഏതേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്ദേയ ദുഷ്പൂരേണ അനലേനച. ഒരിക്കലും തൃപ്തിപ്പെടുത്താനാവാത്തതും തീ പോലെ ആളിക്കത്തുന്നതും തന്റെ നിത്യശത്രുവുമായ കാമത്താൽ വിവേകശാലികളായ ജീവാത്മകളുടെ വിശുദ്ധമായ അവബോധം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. നമ്മുടെ അവബോധം കാമത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് ഭഗവാൻ ഇവിടെ പറയുക. അപ്പൊ നമ്മൾ അതിൽ നിന്നും പുറത്ത് കടക്കണം. അപ്പൊ നമുക്ക് ഈ കാമത്തിനെ തൃപ്തിപ്പെടുത്താം തൃപ്തിപ്പെടുത്താം, ആ കുറച്ചുകൂടെ പോട്ടെ കുറച്ചുകൂടെ പോട്ടെ എന്ന് പറയുന്നത് എന്തുവാ, ഒരിക്കലും തൃപ്തിപ്പെടുത്താനാവത്തില്ല എന്ന് പറയും. തീ പോലെ ആളി കത്തുന്നാണ് പറയുന്നത്. അതിന് വേറൊരു ഉദാഹരണം പറയുന്നുണ്ട്. എന്തുവാ, അല്ല ഇതിനു മുൻ ഇത് പറയുന്നുണ്ട്, പുക തീനെ എന്ന പോലെയും പൊടി കണ്ണാടി എന്നതിനെ പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവ് കോണിലുള്ള കാമം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഓരോരോ വ്യക്തികളിലും കാമം എങ്ങനെയാ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു ക്ലിയർ ആയിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പുക തീനെ എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവ് കോണിലുള്ള കാമം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പൊ അത്രയ്ക്ക് ശക്തിയാണ്, ബലപ്പെട്ടതാണ് കാമം. അപ്പൊ കാമം നമ്മുടെ ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയിൽ കയറി ഇരിക്കുക. അപ്പൊ നമുക്ക് അതിൽ നിന്ന് രക്ഷ നേടണം. രക്ഷ നേടണമെങ്കിൽ എന്തുവാ, അതുകൊണ്ട് എന്തുവാ പറയുന്നത്, തസ്മാത്തോ ഇന്ദ്രിയാണാഥ നിയമ്യ ഭരദർശഭ പാപ്മാനം പ്രതിഹീനം ജ്ഞാനവിജ്ഞാന നാശനം. അതുകൊണ്ട് ഭരദർശഭ ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപ മുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക, ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. ഭഗവാൻ നമ്മോട് പറയുവാണ് കാമത്തെ നശിപ്പിക്കുക. കാമത്തെ എങ്ങനെയാണ് നശിപ്പിക്കേണ്ടത്? ഏവം ബുദ്ധേ പരം ബുദ്ധ സംസ്തഭ്യാത്മാനമാത്മന ജഹി ശത്രു മഹാബാഹോ കാമരൂപം ദുരാസദം. മഹാബാഹോ, ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് താനെന്നറിഞ്ഞിട്ട് ദൃഢനിശ്ചയത്തോടെയുള്ള ആത്മബുദ്ധിയെയും ആത്മീയ ശക്തിയെയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമ്യനായ കാമം എന്ന ശത്രുവിനെ കീഴടക്കുക. ഭഗവാൻ എന്തുവാ പറയുന്നത്, ഏവം ബുദ്ധേ പരം ബുദ്ധ സംസ്തഭ്യ അഭ്യാത്മാനമാത്മന ജഹിം ശത്രു മഹാബാഹോ കാമരൂപം ദുരാസദം. നാം നിത്യ അഭ്യാസത്താൽ മാത്രമേ നമുക്ക് ഈ കാമത്തിന്റെ ഈ കാമം എന്ന ശത്രുവിനെ നമുക്ക് തോൽപ്പിക്കാൻ കഴിയുള്ളൂ. ഹേ മഹാബാഹോ, ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് താനെന്നറിഞ്ഞിട്ട് നമ്മുടെ യഥാർത്ഥ സ്ഥിതി നാം ആരാണ്, നമ്മുടെ മൂലസ്വരൂപം അറിഞ്ഞിട്ട് പവിത്രമായ നമ്മുടെ ആത്മാവിന്റെ നമ്മുടെ നാം ഭഗവാന്റെ പവിത്രമായ ഒരു അംശമാണെന്ന് മനസ്സിലാക്കി നമ്മൾ ഇതിനൊന്നും അടിമപ്പെടാതെ കൃഷ്ണ കോൺഷ്യസ് കൃഷ്ണാവബോധത്തോടുകൂടി ആത്മീയ ശക്തി കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമ്യനായ കാമം എന്ന ശത്രുവിനെ കീഴടക്കാനാണ് പറയുന്നത്. അപ്പോ എന്തുവാ നമ്മൾ ചെയ്യേണ്ടത്, ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം. അതിന് നമ്മുടെ ഗുരുശ്രേഷ്ഠന്മാരും എല്ലാവരും പറഞ്ഞു തന്നതനുസരിച്ച് നമ്മൾ സാധന ഭഗവാനെ കൂടെ ഇരുത്തി ജപിക്കണം. എങ്ങനെയും ജപിക്കണം എന്നല്ല, ഭഗവാന്റെ കൂടെ ഇരുന്നു കൊണ്ട് നമ്മൾ ജപിക്കണം. ജപിച്ച് ഭഗവാൻ സാധന ചെയ്യുക, ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് നമ്മുടെ കർമ്മത്തെ കർമ്മയോഗമാക്കി മാറ്റി, കർമ്മത്തെ എങ്ങനെ കർമ്മയോഗമാക്കി മാറ്റണമെന്ന് നമുക്ക് മനസ്സിലായല്ലോ അല്ലേ. എല്ലാ നമ്മുടെ എല്ലാ പ്രവൃത്തിയും ഭഗവാൻ സമർപ്പിച്ച് ചെയ്യുമ്പോൾ അത് കർമ്മയോഗമായി മാറി, കർമ്മയോഗമാക്കി മാറ്റി ഫലകാംക്ഷയില്ലാതെ സർവതും ഭഗവാൻ സമർപ്പിച്ച് ചെയ്യുന്ന കർമ്മമാണ് കർമ്മയോഗം. മൂന്നാമത്തെ ചാപ്റ്ററിൽ അതിനെ കുറിച്ചാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. അത് എനിക്ക് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ രാധേ രാധേ. ഇതിന്റെ സംഗ്രഹം ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാവോ?
കർമ്മയോഗത്തിൽ നിന്ന് എന്ത് മനസ്സിലായി? കർമ്മ വികർമ്മ മൂന്ന് കർമ്മത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, കർമ്മയോഗമാക്കി മാറ്റുന്നതിനെ കുറിച്ച്. ഈ മൂന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് എന്ത് മനസ്സിലായി? രാധേ രാധേ ഹരിബോൾ, ജസ്റ്റ് ഒന്ന് രണ്ട് ലൈനോ മൂന്ന് ലൈനോ ആയിട്ട് പറയാൻ പറ്റുമോ? ഹരിബോൾ രാധേ. നമ്മുടെ കുറൂരമ്മ ഒന്നും പറയുന്നില്ലല്ലോ, എന്നോട് പണക്കാണ്. പിന്നെ ശാസ്ത്ര വിധി പ്രകാരം ചെയ്യുന്നതാണ് കർമ്മം. അല്ല, പിന്നെ ശാസ്ത്രം പറയുന്നതാണ് കർമ്മം. ശാസ്ത്രം പറയുന്നതാണ് കർമ്മം. പിന്നെ നമ്മള് ചെയ്യരുതാത്തത് ചെയ്യുന്നതിനെ വികർമ്മം എന്ന് പറയുന്നു. അതിൽ നിന്ന് നമുക്ക് പാപം ഉണ്ടാകുന്നു. പിന്നെ പ്രവൃത്തി അകർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ഒരു പ്രവൃത്തി ചെയ്യുന്നു, അതിന് പാപവും ഇല്ല പുണ്യവും ഇല്ല, അതാണ് അകർമ്മം എന്ന് പറയുന്നത്. ഒന്നും കൂടെ നമുക്ക് അതിൽ ആഡ് ചെയ്യാം. ഈ സംസാര സാഗരത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ കഴിയും ആ കർമ്മം ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അകർമ്മം ചെയ്യുമ്പോൾ നമ്മളെ ഈ സംസാര സാഗരത്തിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ കൂടെ കഴിയും. അതും കൂടെ ആഡ് ചെയ്യാം. പിന്നെ പറഞ്ഞത് നാമഭക്തി ചെയ്യുന്നതാണ് യജ്ഞം. നമ്മൾ എപ്പോഴും ഭഗവാനെ വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് യജ്ഞം എന്ന് പറയുന്നത്. എപ്പോഴും നമ്മൾ ഭഗവാനെ മുന്നിൽ തന്നെ എല്ലാ പ്രവൃത്തികളും ചെയ്യണം. പിന്നെ ഹരിനാമ കീർത്തനം ഒക്കെ ചെയ്യുന്നത് യജ്ഞത്തിന്റെ ഭാഗമാണ്. പിന്നെ കർമ്മം നമ്മൾ ചെയ്യുന്നത് കൊണ്ട് മാത്രം കർമ്മ ഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാള് പൂർണത നേടുന്നതുമില്ല. നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ ഭഗവാന് വേണ്ടിട്ട് ചെയ്തിട്ട് സന്യാസം ചെയ്താൽ മാത്രമേ അത് ശരിയായ നാം എന്തുവാ? നമ്മുടെ നിത്യ സ്വരൂപം അറിഞ്ഞിരിക്കണം. നമ്മുടെ നിത്യ സ്വരൂപം എന്തുവാ? നമ്മൾ എപ്പോഴും ഭഗവാന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണ്. ഭഗവാന്റെ നിത്യസേവകനാണ് നമ്മൾ. ഭഗവാന്റെ നിത്യസേവകനാണ് അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ പ്രവർത്തിക്കാൻ. തീർച്ചയായിട്ടും. അപ്പൊ ഭൗതിക ജീവിതത്തിൽ ഒരാൾ കാമത്തിനും പ്രകൃതി വിഭവങ്ങളുടെ ആധിപത്യം നേടാനുള്ള ആഗ്രഹത്തിനും അടിമപ്പെടാതിരിക്കുക. ഇന്ദ്രിയ സുഖത്തിനും അതീശത്വത്തിനും കാമം കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കണ്ണാടിയിൽ പൊടി പറ്റിയിരിക്കുന്നത് പോലെയാണ് നമ്മുടെ ഉള്ളിലും കാമം കൊണ്ട് പൊതിഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഉള്ളിൽ. അതെല്ലാം ഉപേക്ഷിച്ചിട്ട് നമ്മള് ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യണം. പിന്നെ ആത്മാർത്ഥതയുള്ള ഒരാള് ഇന്ദ്രിയങ്ങളെയൊക്കെ കൺട്രോള് ചെയ്തുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെട്ട് ചെയ്യുന്നവരാണ് അത്യുത്തമനായ അത്യുത്തമൻ. അതീശത്വത്തിനുമുള്ള ആഗ്രഹമാണ് ബദ്ധനായ ആത്മാവിന്റെ, ഈ രണ്ടുമാണ് ബദ്ധനായ ആത്മാവിന്റെ ഏറ്റവും വലിയ ശത്രു. എന്നാൽ കൃഷ്ണാനുഭവത്തിന്റെ പ്രഭാവം മൂലം ഭൗതികങ്ങളായ മനോബുദ്ധി ഇന്ദ്രിയങ്ങളെ ആർക്കും നിയന്ത്രിക്കാം. നമ്മള് കൃഷ്ണാനുബോധത്തിലായാൽ തന്നെ നമുക്ക് ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കലി കൺട്രോൾ ആയിക്കോളും അല്ലേ? അപ്പൊ ആദ്യം മുതലേ ജപിച്ച് ഇപ്പൊ നാം ഇപ്പൊ ഏതവസ്ഥയിലായിക്കൊള്ളട്ടെ, നാമിപ്പോ കൃഷ്ണാബോധത്തില് പാപങ്ങളെല്ലാം ചെയ്തു കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ്. അയ്യോ, ഞാൻ പാപിയാണ്, എനിക്ക് വരാൻ പറ്റുകയില്ല, എനിക്ക് കൃഷ്ണാബോധത്തിലൊന്നും വരാൻ പറ്റുകയില്ല, എക്സ്ക്യൂസസ് പറഞ്ഞ് ഒഴിയുന്ന ഒത്തിരി പേരെ നമുക്ക് കാണാൻ കഴിയും അല്ലേ?
എനിക്ക് കഴിയേല വരാൻ, ഞാൻ പാപിയാണ് എന്ന് എന്നെ സ്വയം അങ്ങ് മുദ്ര കുത്തി അങ്ങ് രക്ഷപ്പെടുകയാണ്. മനസ്സിലായില്ലേ? അത് ഒളിച്ചോട്ടമാണ്, മനഃപൂർവ്വം. അതായത് ആസക്തി, ഇനിയും പാപം ചെയ്യണമെന്ന് ഉള്ളിൽ നിന്ന് പറയുക. മനസ്സിലായില്ലേ? അവർക്ക് അവർക്ക് ആഗ്രഹം കാണും ഇങ്ങോട്ട് വരണമെന്ന്. പക്ഷെ അവര് പറയും, അയ്യോ ഞാന് പാപിയാണ്, എനിക്ക് വരാൻ കഴിയുകയില്ല. അത് എക്സ്ക്യൂസസ് മാത്രമാണ്. ഏതവസ്ഥയിലായിക്കോട്ടെ, നമുക്ക് ആ നിമിഷം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭഗവാൻ ആരാണെന്നും നമ്മുടെ മൂലസ്വരൂപം എന്താണെന്നും നാം ചെയ്യേണ്ടത് എന്തുവാണ് എന്ന് മനസ്സിലാക്കി ആ നിമിഷം മുതൽ ഭഗവാനെ, ആ നിമിഷം മുതൽ നമുക്ക് ചേച്ച് ചെയ്യാൻ പറ്റും. ഭഗവാന്റെ അടുത്ത് വരാൻ ഭഗവാൻ സ്വാഗതം ചെയ്യുവാണ്. എല്ലാവരെയും എല്ലാവരെയും വിളിക്കുവാണ്, ഭഗവാൻ വരൂ വരൂ എൻ്റെ അടുത്തേക്ക് വരൂ. ഭഗവാൻ എത്ര കരുണാമയനാണ് അദ്ദേഹം. അദ്ദേഹം നമുക്കറിയാലോ, അദ്ദേഹം സ്വയം ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്ന് ഭക്തന്മാർ എങ്ങനെ ഇരിക്കണം എന്ന് അദ്ദേഹം കാണിച്ചു തന്നു. ഭഗവാൻ സ്വയം വന്ന് നമുക്ക് പറഞ്ഞു തന്നാലും നമുക്ക് മനസ്സിലാകത്തില്ല എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടമല്ലേ? ഇനി ഇതിൽ കൂടുതൽ ഭഗവാൻ എങ്ങനെ താഴ്ന്നിറങ്ങി വരണമെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ. ഇത്രയും ക്ലിയർ ആയിട്ട് ഭഗവാൻ പറഞ്ഞ് എങ്ങനെ ജപിക്കണം, ഹരിനാമം എങ്ങനെ ജപിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ഭഗവാൻ ആടിയും പാടിയും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടും, നമ്മൾ പിന്നെയും നമ്മുടെ കലിയുഗ ധർമ്മം പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടും, എൻ്റെ അടുത്തേക്ക് നിങ്ങൾ വരൂ, ഇനി ജനനവരണ ചക്രത്തിൽ പെടേണ്ട ആവശ്യമില്ല, ഈ സംസാര സാഗരത്തിൽ നിങ്ങൾ കിടന്ന് ഉഴലേണ്ട ആവശ്യമില്ല, നിങ്ങൾ വരൂ എന്ന് ഭഗവാൻ കൈ നീട്ടി വിളിക്കുക. നമ്മൾ കൈവയ്ക്കത്തില്ല, ഭഗവാന്റെ അടുത്ത് ഞങ്ങൾ പോകത്തില്ല. ദൂരെ ദൂരെ മാറി മാറി നിൽക്കില്ല, ഇനി എനിക്ക് ചെയ്യാനുണ്ട്, ഇനിയും ചെയ്യാനുണ്ട്. ഭഗവാൻ അറിയത്തില്ല ഇനിയും ചെയ്യാനുണ്ടോ ചെയ്യാനില്ലേ എന്ന്. ഭഗവാൻ അറിയാത്തതാണോ? ഭഗവാൻ നോക്കിക്കോളും, എല്ലാം ഭഗവാൻ നോക്കിക്കോളും. നിങ്ങൾ വരൂ, നിങ്ങൾ എൻ്റെ അടുത്ത് വരൂ, എന്നെ നിങ്ങൾ എൻ്റെ നാമം ഉച്ചരിക്കൂ, എൻ്റെ അടുത്തേക്ക് നിങ്ങൾ ഓടി വരൂ എന്ന് ഭഗവാൻ പറയുമ്പോൾ, ഈ പുഴു അരി അരിക്കകത്തേക്ക് അകത്തേക്ക് കയറി കയറി പോവുക. എന്തുവാ നമ്മള്, ഇപ്പൊ അരി പുഴുവൊന്നും ഇല്ല, പണ്ട് കാലത്തുള്ള ഉദാഹരണം പറയുക. അരി ഇങ്ങനെ നീക്കിയിട്ട് അതിനെ പുഴു എടുത്ത് കളയാനോ ചെള്ളെടുത്ത് കളയാനോ പോകുമ്പോ അത് വരുവോ? വരത്തില്ല. അതങ്ങ് അരിക്കകത്ത് അങ്ങ് കയറി കയറി പോവും. അപ്പൊ എന്തുവാ അത് അകത്തകത്ത് കയറി പോയി? എന്തുവാ മരണത്തിന്റെ വയലോട്ടാണ് അത് പോകുന്നത് അല്ലേ? അതിന് വല്ലതും അറിയാമോ? അതിനെതിരെ രക്ഷപ്പെടുത്തി വെളിയിൽ കളയാന്ന് വെച്ചാൽ അത് വരത്തില്ല. അതുപോലെയാണ് നാമം. ഭഗവാൻ ഇങ്ങനെ വിളിക്കോ, വരൂ വരൂ, ഹരിനാമം ജപിക്കൂ, നിങ്ങൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കൂ, എന്നിൽ എല്ലാ കർമ്മവും എന്നിൽ അർപ്പിച്ച് നിങ്ങൾ ചെയ്യും, നിങ്ങളുടെ എല്ലാം ആസ്വദിച്ചോളൂ, പക്ഷെ അത് എനിക്കായി സമർപ്പിച്ച് ചെയ്യൂ എന്നല്ലേ പറയുന്നത്. ഭഗവാൻ ചെയ്യണ്ട എന്നൊന്നും പറയുന്നില്ലല്ലോ. നിങ്ങൾ ഒരു പട്ടിക്കും പൂച്ചയ്ക്കും മൃഗങ്ങൾക്കും വരെ എല്ലാ സുഖങ്ങളും ഉണ്ട്, പിന്നെ ഒരു സ്ത്രീ മഹത്തായ ഒരു മനുഷ്യരെ നമുക്ക് ഭഗവാൻ തരത്തില്ലയോ? എല്ലാ സുഖ സൗകര്യങ്ങളും ഭഗവാൻ നമുക്ക് തരുന്നുണ്ട്. എന്നിട്ട് അതിൽ കൂടെ ഒരു ബുദ്ധി നമുക്ക് തന്നു, എന്താ ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കാനുള്ള ആ ഒരു സെൻസ് നമുക്ക് തന്നു. നമ്മളത് മനസ്സിലാക്കി ഭഗവാനിൽ ആശ്രയിച്ച് പോകാതെ നമ്മളിങ്ങനെ ഈ പുറകെ പുറകെ ഇങ്ങനെ നിൽക്കുക, എന്തിനു കഷ്ടപ്പെടേണ്ടത്, നിങ്ങൾ വരൂ എന്ന് വിളിച്ചാൽ വരത്തില്ല, പോകത്തില്ല. അപ്പോ നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച് ഭക്തിയുദ സേവനം ചെയ്ത് നമ്മുടെ ഓരോ നിമിഷവും ഓരോ നിമിഷവും വിലപ്പെട്ടതാണല്ലേ. ഏത് നിമിഷമാണ് നമുക്ക് നമ്മൾ ഏത് നിമിഷവും നമ്മൾ ഒരു എന്തുവാ വരണമാല്യത്തിന് പ്രതീക്ഷിച്ച് ജീവിക്കാം. ഓരോ നിമിഷവും ഇപ്പാകാം പിന്നെയാകാം നാളെയാകാം, ഏത് വരണമാല്യമാണ്? മരണമാല്യം അല്ലേ. ഏത് നിമിഷവും ആ മരണമാല്യം നമ്മുടെ കഴുത്തിൽ വന്ന് വീഴാം. അപ്പൊ നമ്മൾ ഈ കടന്ന് കഷ്ടപ്പെട്ട് അവിടെ സമ്പാദിച്ചു വെച്ച് ഇവിടെ സമ്പാദിച്ചു വെച്ച് കുഞ്ഞുങ്ങളെ പുറകെ നോക്കി മനസ്സെല്ലാം അവരിലും എല്ലാം അർപ്പിച്ചിട്ട് നമുക്ക് സമാധാനത്തിന് പോകാൻ കഴിയോ? ഇപ്പൊ നമ്മൾ ആകെ കൊണ്ടുപോകേണ്ട ബാങ്ക് ബാലൻസ് എന്തുവാണ്? ഹരിനാമസംഖ്യ എത്ര ഭഗവാന്റെ നാമം എടുത്തുവോ, എത്ര ഭഗവാനിൽ നമുക്ക് മനസ്സ് കൊടുത്തു, ഭഗവാനെ ഏതൊക്കെ നിമിഷത്തിൽ നമ്മൾ ആത്മാർത്ഥമായി ചിന്തിച്ചു, അത് മാത്രമേ നമുക്ക് കൂടെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. നമുക്ക് എല്ലാം ഇവിടെ ഉപേക്ഷിച്ച് പോകേണ്ടതല്ലേ. നാളെ നമ്മുടെ മരണമാണ് അല്ലെങ്കിൽ അടുത്ത നിമിഷം നമ്മുടെ മരണമാണെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് എപ്പ ജപിക്കുന്നു അപ്പോഴും നമ്മൾ നാളെ മരണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് സീരിയസ് ആയിട്ട് ജപിക്കുമല്ലേ. അപ്പൊ നമ്മൾ ഓരോ ദിവസവും ആ സീരിയസിൽ ജപിക്കണം എന്നാണ് പറയുന്നത്. അതേ സീരിയസിൽ നമ്മൾ ഓരോ നിമിഷം ജപിക്കണം എന്നാണ്. ആ ജപത്തിനാണ് കൂടുതൽ സ്ട്രോങ് ഉള്ളത് അല്ലേ. അപ്പം വിചാരിക്കും അല്ലാതെ ജപിക്കുന്നതിന് ഫലമില്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. നാമം ജപിക്കുന്നതിന് തീർച്ചയായിട്ടും ഫലമുണ്ട് തന്നെ. പക്ഷെ നമ്മൾ അതിന്റെ വാല്യൂ അറിഞ്ഞ് നമ്മൾ ജപിക്കുമ്പോൾ അതിന്റെ ക്വാളിറ്റി കൂടിയിരിക്കും.
ഒരു കല്ല് കിട്ടിയ മോതിരം നമ്മൾ അതിനു മുന്നേ ക്ലാസ്സിന് കേട്ടതല്ലേ. മോതിരത്തിന്റെ വില അറിയുന്നവർക്കറിയാം, അറിയാത്തവർക്ക് അറിയില്ല. അപ്പൊ ആ വില അറിഞ്ഞ് അപ്പൊ അതിന് ഇതിന് കൂടുതൽ പറയുന്നുണ്ട്. അത് ഇതിന്റെ ഞാൻ ഓരോരോ ഓരോരോ ചാപ്റ്ററിൽ ഓരോരോ ഇത് പറയുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് അങ്ങോട്ട് മനസ്സിലാകും. നമ്മള് ഹരിനാമത്തിന്റെ ആ മഹത്വം മനസ്സിലാക്കി ജപിക്കുന്നതും അല്ലാതെ ജപിക്കുന്നതും തമ്മിൽ രണ്ടും ഡിഫറൻസ് തീർച്ചയായിട്ടും ഉണ്ട് തന്നെ. അപ്പോ ഇനി എന്തുവാ, നമ്മള് സീരിയസ് ആയിട്ട് ജപിക്കുന്നതിനെ കുറിച്ച് പറയുന്നു. അപ്പോ ഇന്ദ്രിയ സുഖത്തിന്റെ പുറകെ പോകുന്നതിനെ കുറിച്ച് പറയുന്നു. ഇന്ദ്രിയ സുഖം എന്തുവാ, അതിന് മുന്നേ പറഞ്ഞല്ലോ, മൂർച്ചയുള്ള കണ്ണാടി പോലെയാണ്. അത് നമ്മളെ കുത്തി നോവിക്കുകയേ ഉള്ളൂ, മുറിപ്പെടുത്തതേ ഉള്ളൂ. അത്രയ്ക്ക് ഭൗതിക സുഖത്തിന്റെ പുറകെ പോകുന്നവർക്ക് നമുക്ക് ദുഃഖങ്ങൾ മാത്രമേ അതിന്റെ അതിൽ നിന്ന് കിട്ടുന്നുള്ളൂ. ഇന്ദ്രിയ വിഷയങ്ങളുടെ പുറകെ പോകുമ്പോഴും ഇതിന് മൂന്ന് സുഖത്തിനെ കുറിച്ച് പറഞ്ഞപ്പോ പറഞ്ഞായിരുന്നു അല്ലെ, സത്വരജസ്തമോ ഗുണത്തിലുള്ള സുഖത്തിനെ കുറിച്ച് പറഞ്ഞപ്പോ പറഞ്ഞായിരുന്നു. നമുക്ക് എന്താ കിട്ടുന്നത്, രജോഗുണത്തിന്റെ പുറകെ, രജോഗുണത്തിൽ നിന്നുള്ള ഉളവാകുന്ന സുഖം എങ്ങനെയാണ് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? സത്വരജസ്തമോ ഗുണത്തിൽ നിന്നുള്ള സുഖത്തിനെ കുറിച്ച് പറയുന്നത്, സത്വഗുണത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് ശാശ്വതമായ സുഖം അല്ലെ. ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് വഴികാട്ടിയാണ് തുറന്നു യഥാർത്ഥ ആത്മീയ ജ്ഞാനം കിട്ടുകയും ശരിയായ ആനന്ദം ലഭിക്കുകയും ചെയ്യുന്നു. അതേസമയം രജോ ഗുണത്തിലുള്ളതാകട്ടെ, ഓർക്കുന്നുണ്ടോ ആരെങ്കിലും ആ പറഞ്ഞത്? രജോഗുണത്തിൽ എപ്പോഴും സന്തോഷം നമുക്ക് കിട്ടും, പക്ഷെ അതുകൊണ്ട് പ്രത്യേകിച്ച് ഫലമൊന്നുമില്ല. സാത്വിക ഗുണം നെല്ലിക്ക പോലെ, ആദ്യം കഴിക്കും പിന്നീട് മധുരിക്കും എന്ന് പോലെ. വിഷതുല്യമാണ് അല്ലെ, രജോഗുണത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സുഖം ആദ്യം നമുക്ക് ഇച്ചിരി സുഖം കിട്ടുമായിരിക്കും, സുഖം കിട്ടുമായിരിക്കും, നല്ല സുഖം കിട്ടും തന്നെയാണ്. പക്ഷെ നമുക്കത് പിന്നീട് വിഷമായി മാറുന്നത് നാം അറിയുന്നില്ല, അത് വിഷമായി മാറുകയാണ് എന്നുള്ളത്. അപ്പൊ സത്വഗുണത്തിലാകട്ടെ, ആദ്യം നമുക്ക് കഷ്ട കയ്പ തോന്നും, കയ്പ തോന്നും സത്വഗുണത്തിന്. തമോ ഗുണം എന്ന് പറയുമ്പോ നമുക്ക് ഉറക്കം, പിന്നെ ആലസ്യ മന്ദത, അതെ, ലെവലിലോട്ടാണ് തമോ ഗുണം. തമോ ഗുണത്തിൽ നമുക്ക് ഒരു സുഖവും കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല, മനസ്സിലായില്ലേ? അത് അതിൽ നിന്നും നമുക്ക് ഒന്നും ലഭിക്കാനില്ല. ഏറ്റവും മൃഗങ്ങൾക്ക് തുല്യമുള്ള അവസ്ഥയാണ് തമോ ഗുണത്തിലുള്ള അത് പറയുന്നത്. അപ്പൊ നമുക്ക് ശാസ്ത്രമനുസരിച്ച് സാധു പുരാണങ്ങൾ അനുസരിച്ച് നമുക്ക് പറയുന്ന പോലെ ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം, സ്വരൂപാവസ്ഥ തിരിച്ചറിഞ്ഞ്, അതായത് യഥാർത്ഥ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കണം. ഗുരു സാധു ശാസ്ത്രം പറയുന്നത് അനുസരിച്ച് നാം ഗുരുവിനെ കണ്ടെത്തുക, ഗുരു പറയുന്നതനുസരിച്ച് നമ്മുടെ സ്വരൂപാവസ്ഥ തിരിച്ചറിഞ്ഞ് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച് ഭക്തിയുടെ സേവനം ചെയ്ത് നമുക്ക് നമ്മുടെ ജീവിതം ധന്യമാക്കുക. ഭൂമിയിലെ ദൗർഭാഗ്യം എന്ന് തന്നെ പറയട്ടെ, സുഖമില്ല. സുഖത്തിന്റെ പുറകെ ഇപ്പൊ കിട്ടും സുഖം പിന്നെ കിട്ടും എന്ന് പറഞ്ഞ് അതിന്റെ പുറകെ ഓടുക എന്നല്ലാതെ, മരുഭൂമിയിലെ മരുപ്പച്ച പോലെ പുറകെ പോകാം എന്നല്ലാതെ നമുക്ക് ഒരിക്കലും സുഖം കിട്ടുന്നില്ല. ഭൗതിക ലോകത്തിൽ ഒരിക്കലും സുഖം ലഭിക്കുന്നില്ല, അതൊരു തോന്നൽ മാത്രമാണ് സുഖം വരും എന്നുള്ളത്. ഇത്രയും തന്നെ പറഞ്ഞിട്ട് ഈ തേർഡ് ചാപ്റ്ററിൽ നിന്നും കർമ്മത്തിനെ കുറിച്ച്, കർമ്മം കർമ്മയോഗമാക്കി മാറ്റുന്നത് എങ്ങനെയാന്ന് മനസ്സിലായെന്ന് തോന്നുന്നു. ഇനി സമയം ഉണ്ടെങ്കിൽ അടുത്തോട്ട് പോകും. അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനത്തിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോകാം. അതീന്ദ്രിയ ജ്ഞാനം ഈ അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ച് ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വദേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനോരിക്ഷ്വാകവേ അബ്രവീത് ഇമം വിവസ്വദേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനോരിക്ഷ്വാകവേ അബ്രവീത് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു, വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്, ഭഗവാൻ പറഞ്ഞതാണ്. അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ച് പറയുക. അപ്പം ഏവം പരമ്പരാപ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സ കാലേനേഹ മഹത യോഗോ നഷ്ട പരം തപ. അപ്പൊ ഇങ്ങനെ പരമ്പരാഗതമായി കൊണ്ടുവന്നുകൊണ്ടിരുന്ന ഇത്
കാലക്രമേണ നശിച്ചു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ അവസാനം ഭഗവാൻ പറയുക, സ ഏവായം മയാത്തെ അദ്യയോഗ പ്രോക്ത പുരാതനഹ ഭക്തേ സിമേ സഖ ചെയ്ത രഹസ്യ ഹേ തതത്വമം. നീ എന്റെ ഭക്തനും മിത്രവുമായത് കൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായി ഈ കുത്ത ജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട് എന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നു. അപ്പൊ ഈ അതീന്ദ്രിയ ജ്ഞാനത്തിൽ എന്തുവാ ഇതിന്റെ കണ്ടന്റ് എന്ന് പറഞ്ഞാല്, ഭഗവാൻ ആരാണെന്ന് പറഞ്ഞു തറഞ്ഞു മനസ്സിലാക്കണമെങ്കിൽ കേൾക്കുന്ന വ്യക്തിയും ക്വാളിഫൈഡ് ആയിരിക്കണം. എന്നാലേ അത് മനസ്സിലാകത്തുള്ളൂ. പെട്ടെന്ന് ഒരാളടുത്ത് ഭഗവാനെ കുറിച്ചും ഭക്തിയുത സേവനത്തെ കുറിച്ചും ജപത്തിനെ കുറിച്ചും ഒന്നും പറഞ്ഞാൽ ഒന്നും മനസ്സിലാകത്തില്ല, ഇവർക്ക് ഭ്രാന്താണ് എന്നേ പറയത്തുള്ളൂ. അപ്പൊ അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്തെന്ന് വെച്ചാല് അവർക്ക് അത് മനസ്സിലാക്കാനുള്ള ഗ്രാഹ്യം അത് അവർക്ക് കിട്ടത്തില്ല. കാരണം അത്രത്തോളം പാപം കൊണ്ടങ്ങ് അടിങ്ങിയിരിക്കുക, എത്രയോ ജന്മ ജന്മ ജന്മാന്തരങ്ങളിൽ അടിഞ്ഞു കൂടി നമുക്ക് എല്ലാവർക്കും പാപമുണ്ട് കേട്ടോ. ജന്മ ജന്മാന്തരങ്ങളെ അടിഞ്ഞു കൂട്ടിയിട്ടുള്ള ആ പാപങ്ങൾ കാരണം നമുക്ക് മനസ്സിലാകത്തില്ല. പറഞ്ഞു കൊടുത്താലും ഭഗവാനെ കുറിച്ചോ ഭക്തിയുത സേവനത്തിനെ കുറിച്ചോ ജപ സാധനയെ കുറിച്ചോ ഒന്നും പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകത്തില്ല. അവർക്ക് ഈ നമ്മുടെ മൃഗാദി മൃഗങ്ങളെ പോലുള്ള ഒരു ജീവിതം, മൃഗങ്ങള് നമുക്ക് എല്ലാ സുഖവും കിട്ടുന്നുണ്ട്, മനുഷ്യനും അതേ സുഖം ഭഗവാൻ തന്നിട്ടുണ്ട്. മനുഷ്യനും കുറച്ചും കൂടെ ഫെസിലിറ്റി ആയിട്ട് ജീവിക്കുന്നു, മൃഗങ്ങൾക്ക് ആ ബുദ്ധി ഇല്ല, അതുകൊണ്ട് അവർ ആ രീതിയിൽ ജീവിക്കുന്നു. അത്രയേ ഉള്ളൂ വ്യത്യാസം. നമ്മൾ കുറച്ചുകൂടെ ക്വാളിഫൈഡ് ആയിട്ട് റൂമും സുഖ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് കാറും വീടും റൂമുകളൊക്കെ ഉണ്ടാക്കി വെച്ച് അങ്ങനെ ജീവിക്കുന്നു. അത്രയും ഒരു വ്യത്യാസമേ ഉള്ളൂ മനുഷ്യനും മൃഗങ്ങളും തമ്മിൽ. നമുക്ക് കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ ജീവിക്കുന്നു. അങ്ങനെ ജീവിച്ചാൽ മതി എന്ന് വിചാരിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. എങ്ങനെയെങ്കിലും ജീവിക്കുക, ശരീരത്തിനെ പോക്ഷിപ്പിച്ച് എങ്ങനെയെങ്കിലും ജീവിക്കുക, അതാണ് ജീവിതം. എന്തുവാ നമ്മൾ നല്ല കർമ്മം ചെയ്താൽ മാത്രം മതിയല്ലോ, എന്തിനു ഭഗവാന്റെ പുറകെയൊക്കെ പോകുന്നു, സത്യസന്ധമായിട്ട് ജീവിച്ചാ പോരെ എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട് കേട്ടോ. അപ്പൊ അതിൽ നിന്നാണ് ആ മൂന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് ആ കർമ്മ അതിനെ കുറിച്ച് അത് മനസ്സിലാകുമ്പോ ആരും അങ്ങനെ പറയത്തില്ല. അത് മനസ്സിലാക്കാഞ്ഞിട്ടാണ് അവര് പറയുന്നത്, നല്ല കർമ്മം ചെയ്ത് അങ്ങ് ജീവിച്ചാ പോരെ, മനുഷ്യനെ പോലെ അങ്ങ് ജീവിച്ചാ പോരെ, നിങ്ങളെ പോലെ ഈ മത്സ്യമാംസങ്ങൾ കഴിക്കാതെ ഉള്ളി വെളുത്തുള്ളി കഴിക്കാൻ എന്തിനൊക്കെ കഷ്ടപ്പെടുന്നു എന്ന് നല്ല ബുദ്ധിയുള്ളവരെന്ന് പറയുന്നവരൊക്കെ പറയുന്നതാണ് ഇങ്ങനെയൊക്കെയാ സംസാരിക്കുന്നത്. നല്ല രീതിയിൽ കർമ്മം ചെയ്ത് അങ്ങ് ജീവിക്കുക, നിങ്ങളെ പോലെ ഹരേ കൃഷ്ണ ഹരേ രാമ ജപിച്ച് ഒരു തിലകമൊക്കെ ഇട്ട് ഭ്രാന്തന്മാരെ പോലെ ജീവിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല, ഒക്കെ വട്ടാണെന്ന് എന്ന് പറയുന്നവരും ഒത്തിരി പേരുണ്ട്. അപ്പൊ നമുക്ക് യഥാർത്ഥത്തിൽ നമ്മൾ ഭഗവത്ഗീത പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും ആർക്കാണ് വട്ടില്ലാത്ത ആർക്കാണ്. നമുക്ക് ഭഗവത്ഗീത വായിച്ച് പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാകും. ഇവിടെ പ്രഭുപാദന്റെ കാരുണ്യം കൊണ്ടും നമുക്ക് എല്ലാവരും നാം എല്ലാവരും അങ്ങനെ ജീവിച്ചിരുന്നവരാണ് ജീവി. കാരണം നമുക്ക് അറിയില്ലല്ലോ, പക്ഷെ നമ്മുടെ ഗുരു മഹാരാജന്റെ കാരുണ്യം കൊണ്ടും നമുക്കെല്ലാം മനസ്സിലാക്കാനുള്ള ഒരു സന്ദർഭം ഉണ്ടായി, നമ്മളത് യൂസ് ചെയ്യണം. അപ്പൊ അദ്ദേഹം നല്ല അതീന്ദ്രിയ ജ്ഞാനത്തിൽ എന്താ പറഞ്ഞേ, ഇത് കേൾക്കാനും നമുക്ക് ആ ഒരു അർഹത വേണം അല്ലേ. അപ്പൊ ജ്ഞാനയോഗം എങ്ങനെയാണ് കർമ്മയോഗത്തിനെയും യജ്ഞത്തിനെയും കാണും ഒരു പിടി മുകളിൽ നിൽക്കുന്നത് എന്ന് ഈ അദ്ദേഹത്തിൽ പറയുന്നു. അപ്പൊ ഭഗവാൻ ഇതിൽ പറയുവാണ്, അർജുന ഞാനും നീയും പലതവണ ജനിച്ചു മരിച്ചു, പക്ഷേ നിനക്കത് ഓർമ്മയില്ല. അപ്പോ ഭഗവാൻ പറയാണ്, നീയും ഞാനും പലതവണ ഇവിടെ ജനിച്ചു മരിച്ചു, നിനക്കത് ഓർമ്മയില്ല, എനിക്കത് ഓർമ്മയുണ്ട്. അപ്പം നമുക്ക് തോന്നും കൃഷ്ണനും അർജുനനും ഒരേ സമപ്രായമാണ്. അപ്പം രണ്ടുപേരും ഒരുപോലെയാണോ എന്ന് നമുക്കൊരു ചിന്ത വരും അല്ലേ. ഭഗവാനെ കുറിച്ച് ബുദ്ധി ഉള്ളത് കൊണ്ട് ഭഗവാൻ ഓർമ്മ വരുന്നു, അർജുനന് ആ ബുദ്ധി ഇല്ല അതുകൊണ്ടാണ്. പക്ഷെ അങ്ങനെയല്ല, ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള അന്തരത്തെയാണ് അവിടെ പറയുന്നത് അല്ലേ. അപ്പോ ഒരിക്കലും ജീവാത്മാവിന് പരമാത്മാവാകാൻ കഴിയുകയില്ല. അപ്പൊ അതിനുവേണ്ടി ഒത്തിരി തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ ഈ ഗ്രൂപ്പിൽ തന്നെ അല്ലേ. അപ്പൊ നമുക്ക് ജീവാത്മാവിൽ നമുക്ക് പരമാത്മാവിൽ പോയി ചേരാൻ പറ്റും, നമുക്ക് പരമാത്മാവാകാൻ കഴിയുകയില്ല. ആ ഒരു അന്തരാണ് ഇതിൽ പറയുന്നത്. അതീന്ദ്രിയ ജ്ഞാന യോഗത്തില് നീയും ഞാനും ഒത്തിരി മരിച്ചിട്ടുണ്ട് ജനിച്ചിട്ടുണ്ട്, നിനക്കത് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം ജീവാത്മാവിന്റെയും പരമാത്മാവിന്റെയും ആ വ്യത്യാസം ആണ് ഇതിൽ പറയുന്നത്, ഭഗവാനും നമ്മളും തമ്മിലുള്ള അടുത്ത വ്യത്യാസം. ജീവാത്മാവ് ജനിക്കുന്നത് അവന്റെ പൂർവ്വ കർമ്മഫലം അനുസരിച്ചാണ്. ജീവാത്മാവ് ജനിക്കുന്നത് അവന്റെ പൂർവ്വ കർമ്മഫലം അനുസരിച്ച്.
ജനിക്കേണ്ടി വരുന്നു. പക്ഷേ ഭഗവാൻ സ്വഇച്ഛ പ്രകാരമാണ് ജനിക്കുന്നത്. എന്തിനു വേണ്ടി അദ്ദേഹം വരുന്നു എന്ന് ഈ നാലാം അധ്യായത്തിൽ പറയുന്നുണ്ട്. പരിത്രാണായ സാധുനാ വിനാശായ ചതുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. പരിത്രാണായ സാധുനാ വിനാശായ ചതുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. വേറെ ഒന്ന് പറയുന്നത്, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തഥാ ആത്മാനം സൃജാമ്യഹം. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തഥാത്മാനം സൃജാമ്യഹം. ഇപ്പൊ എന്തിനു വേണ്ടി ഭഗവാൻ വന്നു മനസ്സിലായല്ലോ അല്ലെ. എപ്പോൾ എവിടെയാണ് ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ അപ്പോൾ അധർമ്മം, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു. ഹേ ഭരതശ്രവ, സ്വന്തം ഇച്ഛ പ്രകാരം ഞാൻ വരുന്നു. ജീവാത്മാവാകട്ടെ അവന്റെ പൂർവജന്മ കർമ്മഫലം അനുസരിച്ച് വരുന്നു. അപ്പൊ ഭഗവാൻ എങ്ങനെ വരുന്നു? അടുത്തത് പരിത്രാണായ സാധുനാം വിനാശായ ചതുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാൻ, ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്തിനു വേണ്ടി വന്നെന്ന് ഇപ്പൊ മനസ്സിലായല്ലോ. ആ വ്യത്യാസം, രണ്ട് വ്യത്യാസം മനസ്സിലായല്ലോ. ഭഗവാനും ജീവാത്മാവും തമ്മില് എന്തുവാ, ജീവാത്മാവ് ജനിക്കുന്നു, ഭഗവാനും ജനിക്കുന്നു. പക്ഷെ എന്ത് വ്യത്യാസം? ഭഗവാൻ അത് ഓർമ്മയുണ്ട്, ജീവാത്മാവിന് അത് ഓർമ്മയില്ല. രണ്ടാമത്തെ എന്തുവാ, ജീവാത്മാവിന് പൂർവ്വകർമ്മഫലം അനുസരിച്ച് ജനിക്കേണ്ടി വരിക തന്നെ ചെയ്യുക. അതായത് നിർബന്ധമായിട്ടും ജനിച്ചേ പറ്റുള്ളൂ. പക്ഷെ ഭഗവാൻ നിർബന്ധമായിട്ട് വരേണ്ട ആവശ്യമില്ല. അദ്ദേഹം സ്വഇച്ഛ പ്രകാരം വരുന്നു. എന്തിനു വേണ്ടി വരുന്നു? അധർമ്മം എവിടെ തഴച്ചു വളരുന്നു അവിടെ ഭഗവാൻ വരുന്നു. അടുത്തത് എന്തുവാ പറയുന്നത്? ഭക്തന്മാരെ രക്ഷിക്കാൻ വേണ്ടി ഭഗവാൻ വരുന്നു. പരമപുരുഷൻ അജനാണ്, ജീവാത്മാവ് ജനിക്കുന്നു. ആ വ്യത്യാസമുണ്ട്. ജീവാത്മാവാകട്ടെ മരിക്കുന്നു, പക്ഷെ ഭഗവാനാകട്ടെ എന്നെന്നും നിലനിൽക്കുന്നു. അദ്ദേഹം തന്റെ ഭക്തന്മാരുടെ രക്ഷയ്ക്കായിട്ട് വരുന്നു. ദുഷ്കൃതികളെ വിനാശം ചെയ്യാൻ അദ്ദേഹത്തിന്, ദുഷ്കൃതികളെ നശിപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് വരേണ്ട ആവശ്യമില്ല തന്നെ. കാരണം എന്താണെന്ന് വെച്ചാല്, ആരെങ്കിലും അയച്ചാൽ മതി. ഇപ്പൊ നമ്മുടെ കൊറോണയൊക്കെ വിട്ടില്ലേ, അതൊക്കെ പോലെ അങ്ങനെയൊക്കെ ആരെങ്കിലും ഒരു വൈറസിനെ വിട്ടാലും മതി ഭഗവാൻ. പക്ഷെ എന്തിനു വേണ്ടി ഭഗവാൻ വരുന്നു? ഭക്തന്മാരെ രക്ഷിക്കാൻ. ഭക്തപ്രിയനാണ് അദ്ദേഹം. ഭക്തന്മാര് വിളിക്കുമ്പോ അദ്ദേഹത്തിന് വന്നേ പറ്റൂ. അപ്പം ഭക്തവത്സലനാണ് അദ്ദേഹം. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം ഭക്തപ്രിയനായതുകൊണ്ട് യുഗം തോറും വരുന്നത്. അദ്ദേഹത്തിന് ഒരു നിയമവും കണ്ടീഷനും ആവശ്യമില്ല. ഇത് തിരിച്ചറിയുന്ന വ്യക്തി അതിനെ കുറിച്ച് പറയുന്നു. ഭഗവാന് നിയമവും കണ്ടീഷനും എല്ലാം ബാധകമാണ്. ജീവാത്മാവിന് മാത്രമേ ബാധകമുള്ളൂ, ഭഗവാന് ബാധകമല്ല. അതിനെ കുറിച്ചൊരു ശ്ലോകം പറയുന്നു. ജന്മ കർമ്മച മേ ദിവ്യം മേവം യോ വേത്തി തത്തദ തെക്വാ ദേഹ പുനർജന്മ നൈതി മാ മേതി സ്വാർജുന. ജന്മ കർമ്മ ച മേ ദിവ്യം യോ വേത്തി തത്തദ തെക്വാ ദേഹ പുനർജന്മ നൈതി മാ മേതി സ്വാർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്ര സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല, അവർ ശാശ്വതമായ എന്റെ ലോകത്തേക്ക് എത്തുന്നു. ഭഗവാന്റെ ജനനം പ്രവൃത്തിയും എല്ലാം അതീന്ദ്രിയാണെന്ന് മനസ്സിലാക്കുന്നവർ ഒരിക്കലും പിന്നെ ഈ ജനന മരണ സാഗരത്തില് വരേണ്ട ആവശ്യമില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ അവതാരങ്ങളൊക്കെ പറയുകയാണെങ്കിൽ എണ്ണിയാൽ ഒടുങ്ങാത്ത അവതാരങ്ങളെ കുറിച്ച് നമുക്ക് ഭാഗവതം പഠിക്കുമ്പോൾ അറിയാം അല്ലേ. 10 അവതാരമൊന്നും അല്ല അല്ലെ, എത്രയോ അവതാരങ്ങൾ ഭഗവാൻ എടുത്തിട്ടുണ്ട്. പക്ഷെ അത് ഈ 10 അവതാരങ്ങൾ മാത്രമാണ് എല്ലാരും എടുത്തു വെച്ച് പറയുന്നത്. സമയമായി ഹരിബോൾ രാധേ. ഇപ്പൊ ഇപ്പൊ ഓടിച്ചിപ്പോ പറഞ്ഞല്ലോ അതീന്ദ്രിയ ജനനം. ഇപ്പം ഇത് മനസ്സിലായല്ലോ അവർക്ക്. എന്തുവാ കർമ്മയോഗത്തിന് കാര്യം എന്തായാലും ചുരുക്കം അവർക്ക് മനസ്സിലായി. ഇനി അടുത്തത് അതീന്ദ്രിയ ജ്ഞാനം. അതീന്ദ്രിയ ഇപ്പൊ പറഞ്ഞത് ഇന്ന് എന്ത് മനസ്സിലായി? ഭഗവാനും ജീവാത്മാവും തമ്മിലുള്ള അന്തരം വ്യത്യാസം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഹരി ബോൾ. ഹരേ കൃഷ്ണ. രാധേ രാധേ. പറഞ്ഞോട്ടെ. പിന്നെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ നിന്ന് മനസ്സിലായത് പരമ്പരാഗതമായിട്ട് നമ്മള് പഠിച്ചു വരണം,
പഠിച്ചു വരണം എന്ന് പറയുന്നത് ഗുരുവിൽ നിന്നുമൊക്കെ കേട്ടു പഠിച്ചു വരണം. അതുപോലെ ഭഗവാൻ ആരാണെന്ന് അറിയണമെങ്കിൽ കേൾക്കുന്ന ആളും അത് ക്വാളിഫൈഡ് ആയിരിക്കണം എന്ന് പറഞ്ഞു തന്നു. പിന്നെ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ഒരു അന്തരമുണ്ട്. ഭഗവാന് ഒരു എല്ലാം അറിയാം, പിന്നെ ജീവാത്മാവിന് അറിയാൻ പറ്റുന്നില്ല. പിന്നെ നമ്മള് മുമ്പ് ആരായിരുന്നു എന്നും ജീവാത്മാവിന് അറിയാൻ പറ്റുന്നില്ല. പക്ഷെ ജീവാത്മാവിന് കർമ്മം അനുസരിച്ച് വീണ്ടും വീണ്ടും ജനനമുണ്ട്. ഭഗവാന് പക്ഷെ അങ്ങനെ ഒന്നുമില്ല, ഭഗവാൻ എല്ലാം അറിയാം. അതുപോലെ തന്നെ ഭഗവാൻ അവതരിക്കുന്നത് ഭക്തന്മാരെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ അവതരിക്കുന്നത്. അത്രയൊക്കെ കിട്ടി മാതാജി. എന്തായാലും നമ്മൾ ഈ ഓരോ ചാപ്റ്ററിന്റെയും ഷോർട്ടായിട്ട് ഇങ്ങനെ പഠിക്കുമ്പോഴും ഒരു രസമുണ്ട്. കാര്യം നമുക്കത് ഷോർട്ടായിട്ട് കിട്ടുമല്ല, എല്ലാം പോയിന്റ്സ് കിട്ടും. പിന്നെ പറഞ്ഞു പറഞ്ഞു വരുമ്പോഴത്തേക്ക് നമ്മൾ അതിലോട്ട് അങ്ങ് ലയിച്ചങ്ങ് പറഞ്ഞു പോകും. ഒരു കണ്ടന്റ് ചെറിയൊന്ന് മനസ്സിലായി കഴിയുമ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് ആയിരിക്കും ആ ചാപ്റ്റർ വായിക്കാൻ. ഒത്തിരി ഉണ്ട്, ഓരോ ചാപ്റ്ററിലും ഒത്തിരി ഉണ്ട് നമുക്ക് മനസ്സിലാക്കാൻ. പക്ഷെ അതിന്റെ ചെറിയൊരു ഇത് ലിങ്ക് കിട്ടും, നമുക്കൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും വായിക്കാൻ. അപ്പൊ നമുക്ക് മനസ്സിലാകും ഓരോ ശ്ലോകങ്ങൾ വായിച്ചു വരുമ്പോ നമുക്ക് കാര്യമെല്ലാം മനസ്സിലാകും. അപ്പൊ നമ്മൾ എന്താണ് ജനന മരണ ചക്രത്തിൽ പെടരുത്, പെട്ട് ഉഴലേണ്ട ആവശ്യമില്ല. അത് നമ്മൾ മെയിൻ ആയിട്ട് ആ കണ്ടന്റ് മനസ്സിലാക്കണം. നമ്മള് കർമ്മവും വികർമ്മവും മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അകർമ്മമാക്കി മാറ്റാനും ശ്രമിക്കുക. നമ്മുടെ കർമ്മത്തെ കർമ്മയോഗമാക്കി മാറ്റാൻ ശ്രമിക്കുക. ഹരേ കൃഷ്ണ, രാധേ രാധേ. ഹരേ കൃഷ്ണ. വേറെ കമന്റ്സ്? ഹരേ കൃഷ്ണ സുന്ദി മാതാജി പറഞ്ഞട്ടെ. നന്നായിട്ട് മനസ്സിലായി പ്രഭു. കർമ്മത്തെ എങ്ങനെ യോഗമാക്കി മാറ്റാമെന്ന് മനസ്സിലായി. ഹരേകൃഷ്ണ മഹാമന്ത്രം കൂടുതൽ ജപിക്കുമ്പോഴുള്ള ഗുണങ്ങൾ മനസ്സിലായി. ഭഗവാനിലേക്ക് സമർപ്പിച്ച് എങ്ങനെ പോകാം എന്ന് എല്ലാം മനസ്സിലായി. മാതാജിയെ നമുക്ക് ആഴ്ച എങ്ങനെയും ഒക്കെ കൊണ്ടുവരണം. ഹരേകൃഷ്ണ. ഓക്കേ, കുറുവിരമ്മ. ഹരേ കൃഷ്ണ. മാതാജി ഇങ്ങനെ ഓരോരോ ചാപ്റ്റർ പറയുമ്പോ അതിനകത്തിലെ കണ്ടൻസ് ഒക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അത് ഒത്തിരിയും ഇതില്ലാതെ തന്നെ നമുക്ക് അത് അതിനകത്തിലെ കിട്ടേണ്ട കാര്യങ്ങളൊക്കെ മാതാജി പറഞ്ഞു തരുന്നുണ്ട്. മാതാജി പറഞ്ഞ പോലെ നമുക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരാം ഓരോരോ ചാപ്റ്റർ പറഞ്ഞു തരട്ട്. ഹരേ കൃഷ്ണ. ഗംഗ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇവിടെ അമ്മ നാമജപം തുടങ്ങി, അത് കാരണം ഞാൻ ഉണ്ടായിരുന്നത്. ഹരേ കൃഷ്ണ. മാതാജി ഭയങ്കരമായിട്ട് ഇഷ്ടമായി, കാരണം ഇത് വളരെ നല്ലൊരു കാര്യമാണ് പ്രഭു. കാരണം വെച്ചാൽ ഓരോ ചാപ്റ്ററും നമുക്ക് റിപ്പീറ്റ് ചെയ്യാൻ ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. കാരണം വെച്ചാൽ അത് വീണ്ടും വീണ്ടും വായിച്ച ഓരോ ചാപ്റ്ററും ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു പോകുന്നത് ഭയങ്കര നല്ലതാണ്. കാരണം വെച്ചാൽ ഇപ്പൊ തന്നെ ഈ ചാപ്റ്ററിൽ തന്നെ നമുക്ക് എന്തിനു വേണ്ടി ഭഗവാൻ അവതരിക്കുന്നു, സാധുക്കളെ ഭക്തരെ രക്ഷിക്കാനും ദുഷ്ടങ്ങളെ നിഗ്രഹിക്കാനുമാണ്, ധർമ്മം പുനഃസ്ഥാപിക്കാനാണ് യുഗം തോറും അവതരിച്ചു വന്നിരിക്കുന്നത്. പിന്നെ ഭഗവാന് പൂർവ്വജന്മ ഓർമ്മയുണ്ട്, പക്ഷെ ജീവാത്മാവിന് ഓർമ്മയില്ല. ഇങ്ങനെ ഓരോ ചാപ്റ്ററിലെ ആ മെയിൻ കണ്ടന്റ് മനസ്സിലാകുന്നുണ്ട് ഭയങ്കരമായിട്ട്. താങ്ക് യു മാതാജി. എല്ലാ ആഴ്ചയിലും മാതാജിയുടെ ഒരു ക്ലാസ് ഉണ്ടാവുന്നത് നല്ലതായിട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ എന്റെ കടുങ്കൈ മനസ്സിലായില്ല, ഞാൻ കടുങ്കൈ കാണിച്ചു ആദ്യമേ പറഞ്ഞത്. അതെ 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 അതെ. കടുക്കയാണ് പലപ്പോഴും പലർക്കും വഴിതെളിക്കുന്നത് അല്ലേ? അത് പ്രൂഫ് ചെയ്ത് തരാം. അത് മാത്രമല്ല, ഇതിപ്പോ ഭഗവത്ഗീതയിലെ പുറത്തുകൂടെ ഔട്ട്സൈഡിൽ കൂടെ ഒരു ബോർഡർ ലെവലിൽ പോവുകയാണ്, ശരിക്കും ഉള്ളിലോട്ട് ഇറങ്ങി പോകുന്നില്ല. മനസ്സിലായില്ലേ? പുറമേ നിന്ന് പറഞ്ഞപ്പോഴേ നിങ്ങൾക്കൊക്കെ ഇത്രയും ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഉള്ളിലോട്ട് പോകണമെങ്കിലുള്ള അവസ്ഥ അലച്ചു. ഓരോ ശ്ലോകത്തിലും ഭയങ്കര രസമാണ്, നമ്മൾ അതിലങ്ങ് ലയിച്ചിരിക്കാൻ പറ്റും. ഹരേ കൃഷ്ണ. കുറുവിരമ്മ എന്തോ പറയാൻ വന്നല്ലോ, പറഞ്ഞോ. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ സമയം കഴിഞ്ഞിരിക്കുവാണ്. ഗംഗ മാതാജിയുടെ അമ്മ ഭയങ്കര ജപം. അപ്പോ ബിന്ദു മാതാജി. ഹരേ കൃഷ്ണ. മാതാജി സൂപ്പറായിട്ട് നമുക്ക് ഓരോ അധ്യായത്തിലെ ആ കണ്ടന്റ്
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 പഞ്ചകൽപ്പതരുവേച്ച കൃപാസിന്ധുവേവേച്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ അനേക കോടി വൈഷ്ണവ വൃന്ദയ്ക്ക് ഹരിനാമ സങ്കീർത്തനയജ്ഞയ്ക്ക് ശീല പ്രഭുപാദയ്ക്ക് ജയ് ശ്രീ അനന്ത പത്മനാഭ സ്വാമിക്ക് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ